सोडांग माताजी केली. ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ഹരേ കൃഷ്ണ പ്രേമ മാതാജി അൺമ്യൂട്ട് മ്യൂട്ടിലാണ് മാതാജി. മാതാജി വന്ദേഹം ശ്രീഗുരു ശ്രീയുത പദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. श्री श्री राधा गोविंद की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. हरे कृष्णा ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും എന്റെ പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. നിങ്ങളെല്ലാരെയും പരിചയപ്പെടണം പോകെ പോകെ. ഹരേ കൃഷ്ണ. വെൽക്കം ടു വൺ ആൻഡ് ഓൾ. അപ്പൊ നമ്മുടെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ് നമ്മളിതാ ആരംഭിക്കുന്നു. ഞാന് സ്ലൈഡ് ഷെയർ ചെയ്യാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്ക്രീൻ ഓക്കെ അല്ലേ? കാണുന്നില്ലേ? ഓക്കെ. ഹരേ കൃഷ്ണ. ഇപ്പൊ നമ്മള് അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി ഇസ്കോൺ ഇതിനെപ്പറ്റി ചിലവരെങ്കിലും കേട്ടിട്ടുണ്ടാവും അല്ലെ? ഇന്റർനാഷണൽ സൊസൈറ്റി ഫോർ കൃഷ്ണ കോൺഷ്യസ്നെസ് എന്നാണ്. ഇപ്പോ നമ്മള് ശ്രീല പ്രഭുപാദ് എന്ന് നമ്മൾ പറയുന്നു അല്ലെ? അദ്ദേഹമാണ് ഈ പ്രഭുപാദിനെ കുറിച്ച് 2 വാക്ക് പറയാതെ നമ്മൾ ക്ലാസ്സിലേക്ക് പോകാൻ നല്ലതല്ല. ഇപ്പൊ അഭയചരൺ എന്ന ഒരു കുട്ടി കൽക്കത്തയില് ഉണ്ടായി. അപ്പോൾ ചെറുപ്പം മുതലേ വിഷ്ണു ഭക്തനായിരുന്നു. അവരുടെ കുടുംബം തന്നെ വിഷ്ണു ഭക്തരായിരുന്നു. അങ്ങനെ 5 വയസ്സൊക്കെയുള്ള വേളയില് അദ്ദേഹം ടോയ്സ് ഒന്നുമല്ല ആവശ്യപ്പെടുന്നത്, പുരി ജഗന്നാഥന്റെ രഥയാത്ര നമുക്കൊക്കെ അറിയാം അല്ലെ? അപ്പോ രഥയാത്ര കണ്ടപ്പോഴ് രഥം വേണം, അതുപോലത്തെ ടോയ് ആയിട്ട് രഥമാണ് ചോദിച്ചത്. പിന്നെ ആ മാതാപിതാക്കളൊക്കെ രഥം ഒരു ചെറുത് സംഘടിപ്പിച്ചു. പിന്നെ എല്ലാ കൂട്ടുകാരൊക്കെ ഒത്തുചേർന്ന് രഥയാത്ര നടത്തുക, അങ്ങനെയൊക്കെ ആയിരുന്നു ചെറുപ്പം മുതലേ അദ്ദേഹം. അങ്ങനെ അദ്ദേഹം യൗവനത്തിലെത്തി. അദ്ദേഹം അഭ്യസ്ത വിദ്യനായിരുന്നു. ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമിയെ കണ്ടുമുട്ടാണ്. ഇദ്ദേഹത്തിന്റെ ഗുരുവായിട്ടുള്ള ആ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ 64 ഗൗഡീയ മഠങ്ങൾ ഉണ്ടാക്കിയ വേദാംഗ പാരംഗതനായിരുന്നു. അപ്പോഴ അഭ്യസ്ത വിദ്യനായ അഭയചരണിനെ കണ്ടപ്പോഴ് പാശ്ചാത്യ നാടുകളിലൊക്കെ നമ്മുടെ ഈ വൈദിക ജ്ഞാനം പ്രചരിപ്പിക്കാനായിട്ടുള്ള ഒരു ദൗത്യം ഏൽപ്പിക്കുകയാണ് ചെയ്തത്. അദ്ദേഹം അങ്ങനെ എല്ലാം നമ്മുടെ ശ്രീമദ് ഭാഗവതം അല്ലെങ്കിൽ ഭഗവത്ഗീത എല്ലാം ഇംഗ്ലീഷില് തർജ്ജമ ചെയ്യാൻ ആരംഭിച്ചു. ബാക്ക് ടു ഗോഡ് ഹെഡ് എന്നുള്ള ഒരു ദ്വൈവാരികയും അദ്ദേഹം സ്ഥാപിച്ചു, അദ്ദേഹം ഇൻട്രൊഡ്യൂസ് ചെയ്തു. അങ്ങനെ
നമ്മളിപ്പോ പഠിക്കുന്നത് ഈ ഭഗവത്ഗീതയുടെ യഥാരൂപം എന്നുള്ള ഇസ്കോൺ സ്ഥാപകാചാര്യനായിട്ടുള്ള ദിവ്യപൂജ്യ ശ്രീമദ് ശ്രീ ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദരുടെ ബുക്കാണ്. അപ്പൊ അദ്ദേഹം അങ്ങനെ അഭ്യസ്തവിദ്യനായി ഗുരു നിർദ്ദേശാനുസരണം അദ്ദേഹം യൂറോപ്യൻ നാടുകളിലേക്ക് പോകുകയാണ്. അപ്പൊ പൈസയൊന്നും കയ്യില് കാര്യമായിട്ടില്ല. അങ്ങനെ അദ്ദേഹം 55 വയസ്സ് വരെ അദ്ദേഹം ഗൃഹസ്ഥനായിരുന്നു. പിന്നീട് അദ്ദേഹം ഗൃഹസ്ഥാശ്രമം ഉപേക്ഷിച്ച് ഇവിടെ വൃന്ദാവനില് രാധാ ദാമോദർ ടെമ്പിളിൽ താമസിച്ചു കൊണ്ടാണ് എല്ലാ നമ്മുടെ ശാസ്ത്ര ഗ്രന്ഥങ്ങളൊക്കെ തർജ്ജമ ചെയ്യാൻ ആരംഭിച്ചത്. അങ്ങനെ അദ്ദേഹം അതും കഴിഞ്ഞിട്ടാണ് അദ്ദേഹം പോകുന്നത്. ഗുരു നിർദ്ദേശം പാലിക്കണം അല്ലെ ഒരു ശിഷ്യൻ, അതുകൊണ്ട് പോകാണ്, പാശ്ചാത്യ നാടുകളിലേക്ക് പോകാണ്. അപ്പോ അവിടെ ഒരു ജലദൂത എന്നുള്ള ഒരു ചരക്ക് കപ്പലിലാണ് യാത്ര ചെയ്യുന്നത്. പ്രായവുമുണ്ട് നല്ലോണം. അവിടെ ചെന്നു ആരുമില്ല, അവിടെ സഹായത്തിനായിട്ടൊന്നും ആരുമില്ല. അവിടെ ചെന്നപ്പോ അവിടെ പാർക്കിലൊക്കെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലാൻ തുടങ്ങി. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്നുള്ള അദ്ദേഹം മന്ത്രം ചൊല്ലി ഇങ്ങനെ കുറെ ഹിപ്പീസൊക്കെ നടമാടുന്ന കാലഘട്ടമായിരുന്നു അന്ന്. കുറെ ഹിപ്പികളൊക്കെ, കുറെ പിള്ളേര് അല്ലെ, ചെറുപ്പക്കാരൊക്കെ വഴി തെറ്റിയൊക്കെ നടക്കുന്നുണ്ടായിരുന്ന ആ കുട്ടികൾ, ആ യുവാക്കളൊക്കെ ആകർഷിതരായി. അങ്ങനെ പിന്നെ ഒരു ജോർജ് ഹാരിസൺ എന്ന് പറഞ്ഞ ബീറ്റിൽസിന്റെ ഒരാള് ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിൽ ആകൃഷ്ടനായിട്ട് അത് അദ്ദേഹം ഒരു ആൽബമാക്കി. അങ്ങനെ അതിന് വലിയ പ്രചാരമാണ് കിട്ടിയത്. അങ്ങനെ അവിടുന്ന് അങ്ങോട്ട് കുറെ ക്ഷേത്രങ്ങൾ നിർമ്മിക്കാനും ഒക്കെ ലോകമെമ്പാടും സഞ്ചരിക്കാനും ഒക്കെ പ്രഭുപാദർക്ക് സാധിക്കുകയാണ്. അദ്ദേഹം 80ഓളം പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. അദ്ദേഹം കുറെ പണ്ഡിതരായിട്ട് ഡിബേറ്റ് ഒക്കെ നടത്തിയിട്ടുണ്ട്, ലോക പര്യടനം നടത്തിയിട്ടുണ്ട്. ഇതിവിടെ ഒരു നമ്മുടെ കൊച്ചി മട്ടാഞ്ചേരിയില് അവിടെ ഒരു ശിലാഫലകമുണ്ട്. അദ്ദേഹം ജലദൂത കപ്പലില് വേണ്ടുന്ന ഈ ശ്രീമദ് ഭാഗവതത്തിന്റെ കോപ്പീസ് ഒക്കെ ഇവിടെ നിന്നാണ് അവിടെ കപ്പലിൽ നിറച്ചത്. അതിന്റെ സ്മരണയ്ക്കായിട്ട് അവിടെ ഇപ്പോഴും ഒരു ശിലാഫലകമുണ്ട്. മട്ടാഞ്ചേരി അടുത്തുള്ളവർക്കൊക്കെ പോയാൽ കാണാൻ പറ്റും. ഇതാണ് നമ്മുടെ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഡീറ്റി ആണ്. നമ്മൾ ഈ ടെമ്പിളിന്റെ കീഴിലാണ് ഇപ്പൊ നമ്മൾ ഇവിടെ ഭഗവത്ഗീത പഠിക്കാൻ പോകുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ അതിന്റെ അഡ്രസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. രാധാ ഗോവിന്ദ് ടെമ്പിൾ, നേതാജി നഗർ, കുളായ് എന്നുള്ള സ്ഥലമാണ് കർണാടകയില്. അപ്പൊ ടെമ്പിൾ പ്രസിഡന്റ് ആരാണെന്നോ, നാമനിഷ്ഠദാസ് പറഞ്ഞ ഒരു പ്രഭുവാണ്. ബിടെക് IIT കാൺപൂരിന്ന് ഡിഗ്രി ഒക്കെ എടുത്തിട്ട് അദ്ദേഹം സ്പിരിച്വലി ഇൻക്ലൈൻഡ് ആയിട്ട് ഇപ്പോഴിവിടെ സന്യാസി ആയിട്ട് 24 മണിക്കൂർ ഭഗവത് സേവന നിരതനായിട്ട് ഇരിക്കുകയാണ്. അദ്ദേഹമാണ് നമ്മൾക്ക് ശിക്ഷാ ഗുരുവായിട്ട് നമുക്ക് ഈ ക്ലാസ്സുകളൊക്കെ സംഘടിപ്പിച്ചു തരുന്നത്. അപ്പൊ നമ്മുടെ ശ്രീല പ്രഭുപാദാണ്. ഈ ശ്രീല പ്രഭുപാദിന്റെ ശിഷ്യനായിട്ടുള്ള ജയപതാക സ്വാമി മഹാരാജാണ് ഞങ്ങളുടെയൊക്കെ ദീക്ഷാ ഗുരുവാണ് ഇദ്ദേഹം. അത് കഴിഞ്ഞ ഇത് അദ്ദേഹത്തിന്റെ ശിഷ്യനായിട്ടുള്ള നാമനിഷ്ഠ പ്രഭുവാണ് ഇതാണ് നമ്മളുടെ ശിക്ഷാ ഗുരു. ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് നമ്മൾ ഇവിടെ ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ എടുക്കുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ഭഗവത്ഗീത യഥാരൂപം തന്നെ നമ്മൾ പഠിക്കണമെന്ന് നമ്മൾ ആദ്യം പറഞ്ഞത്? ഇപ്പോ നമ്മൾക്ക് 4 വൈഷ്ണവ സമ്പ്രദായങ്ങള് കേട്ടിട്ടുണ്ടാവും അല്ലെ നിങ്ങള്? വൈഷ്ണവ സമ്പ്രദായങ്ങള് 4 പ്രധാനപ്പെട്ട സമ്പ്രദായങ്ങൾ ഉണ്ട് എന്നാണ്. ബ്രഹ്മ സമ്പ്രദായം, കുമാര സമ്പ്രദായം, ശ്രീ സമ്പ്രദായം, രുദ്ര സമ്പ്രദായം. അങ്ങനെ ഇപ്പൊ നമ്മൾ ഇസ്കോണൊക്കെ വരുന്നത് ബ്രഹ്മമധ്വ ഗൗഡീയ സമ്പ്രദായത്തിലാണ്. ഗുരു പരമ്പരയിലൂടെ വരുന്ന ആ ആചാര്യന്മാരിൽ നിന്ന് നമ്മൾ വിദ്യ അഭ്യസിക്കണം എന്നാണ് പറയാ. അപ്പൊ അതെന്താ അങ്ങനെ പറയണത്? ഇപ്പോ നമ്മൾ ഒരു ടിപ്പിക്കൽ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, നമ്മളിപ്പോ ഒരു മൊബൈൽ ഫോൺ റീചാർജ് ചെയ്യുമ്പോൾ അതിൻ്റെതായ കോഡ് ഉപയോഗിച്ചോ അല്ലേ ചെയ്യണത് അല്ലേ? അതല്ലാതെ മറ്റൊന്നുകൊണ്ട് ചെയ്താൽ അത് ശരിയാവില്ല. പിന്നെ അതുപോലെയാണ് ഇപ്പൊ ഇത് ബ്രഹ്മമധ്വ ഗൗഡീയ സമ്പ്രദായം എങ്ങനെയാണെന്ന് വെച്ചാല്, ഭഗവാൻ കൃഷ്ണൻ എല്ലാ ജ്ഞാനവും അറിവും ബ്രഹ്മാവിനാണ് നൽകിയത് അല്ലെ? ബ്രഹ്മാവ് അത് ശ്രീനാരദ മുനിക്കാണ് നൽകിയത്. അങ്ങനെ അത് നാരദ മുനി പിന്നെ വ്യാസർക്ക്
അങ്ങനെ പ്രശിഷ്യ പരമ്പരയിലൂടെ വന്നിട്ടുള്ള ആ ആചാര്യന്മാരിൽ നിന്നാണ് നമ്മൾ വൈദിക ജ്ഞാനങ്ങള്, ശാസ്ത്രജ്ഞാനമൊക്കെ നമ്മൾ നേടേണ്ടത്. എന്താ അങ്ങനെ പറയണത്? അവരിൽ നിന്ന് മാത്രം നേടണമെന്ന്. അപ്പോ ഭഗവാൻ എന്താണോ പറയാൻ ഉദ്ദേശിച്ചത് അത് ആസ് ഇറ്റ് ഈസ് അത് നമുക്ക് തരാണ്. നോ ഡെലീഷൻസ്, അഡീഷൻസ്, കറക്ഷൻസ് ഒന്നും ഉണ്ടാവില്ല. ഭഗവാൻ എന്താണോ പറഞ്ഞത് അത് അതേപടി തന്നെ നമ്മളിലേക്ക് എത്തുകയാണ് ചെയ്യണത്, ആ അറിവ്. നേരെ മറിച്ച് ഇപ്പോ ഭഗവത്ഗീതയ്ക്ക് ആയിരക്കണക്കിനോ ലക്ഷക്കണക്കിനോ വ്യാഖ്യാനങ്ങൾ നമുക്ക് അവൈലബിൾ ആയിരിക്കാം. പക്ഷെ അതൊക്കെ ആ ഓഥറുടെ ഭാവന അനുസരിച്ചായിരിക്കാം, ചിലപ്പോഴ് ഭാവന അനുസരിച്ചൊക്കെ ആയിരിക്കാം അവരെഴുതിയിട്ടുള്ളത്. പക്ഷെ യഥാരൂപം അങ്ങനെയല്ല. ഭഗവാൻ എന്താണോ ഒരാളെ ഗ്രഹിപ്പിക്കാൻ ഉദ്ദേശിച്ചത് അത് തന്നെ യഥാരൂപത്തില് നമ്മൾക്ക് ലഭിക്കുകയാണ് ചെയ്യണത്. ഹരേ കൃഷ്ണ. പിന്നെ ഭഗവത്ഗീത പഠിതാവ്, പഠിതാവിനും കുറച്ച് യോഗ്യതയൊക്കെ വേണം കേട്ടോ. അതെന്താണ്? അർജുനൻ ആണ് ഇപ്പൊ അർജുനനാണ് ഇപ്പൊ പറഞ്ഞു കൊടുക്കുന്നത് അല്ലെ ഭഗവത്ഗീത. അപ്പോഴ് അർജുനൻ ആരായിരുന്നു? ഭഗവാന്റെ ഭക്തനായിരുന്നു, ശിഷ്യനായിരുന്നു, ഉറ്റമിത്രമായിരുന്നു. അങ്ങനെയാണ് ഭഗവത്ഗീത അദ്ദേഹത്തിന് ഉപദേശിക്കപ്പെട്ടത്. അതുകൊണ്ട് അർജുനന് സമാനമായ ഗുണങ്ങളൊക്കെ നമുക്കും വേണം കേട്ടോ. എന്നാലാണ് ശരിയായിട്ട് ഗ്രഹിക്കാൻ സാധിക്കുക. ഇപ്പൊ ഭഗവത്ഗീത ഭഗവത്ഗീതയെ ജീവിതത്തിൽ ഒരു ലൈഫ് മാനുവൽ ആയിട്ടാണ് ഇവിടെ ചിത്രീകരിക്കുന്നത്. എന്താ അങ്ങനെ പറയണത് എന്ന് വെച്ചാല്, നമ്മളിപ്പോ കിച്ചൺ ഗാഡ്ജറ്റ്സോ അല്ലെങ്കിൽ ഇപ്പൊ ഫ്രിഡ്ജോ TV ഒക്കെ വാങ്ങുമ്പോൾ നമുക്കൊരു മാനുവൽ ഉണ്ടാവും അല്ലെ കൂടെ. അത് വായിച്ചു നോക്കിയിട്ട് നമ്മള് അത് പ്രകാരം നമ്മൾ അതിനെ പ്രവർത്തിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ കാലം അത് കേടുവരാതെ നിലനിൽക്കും. അതുപോലെ നമ്മുടെ മനുഷ്യ ശരീരം നമുക്ക് ലഭിച്ചിട്ടുണ്ട് അല്ലെ. ഇപ്പൊ നമ്മൾക്ക് മനുഷ്യ രൂപത്തിലാണ് നമ്മൾ ഉള്ളത്. അപ്പൊ ആ മനുഷ്യ ജീവിതം എന്ന് പറഞ്ഞത് മൂല്യവത്തായതാണ്. ഓരോ മൃഗങ്ങൾക്ക് ഇല്ലാത്ത നല്ല വിശേഷ ബുദ്ധി കഴിവുകളൊക്കെ ഉള്ളത് മനുഷ്യന് മാത്രമാണ് അല്ലെ. അപ്പോ ആ മനുഷ്യ ജീവിതം അത് എങ്ങനെ അത് സഫലമാക്കിയിട്ട് വെറുതെ എങ്ങനെയോ ജീവിച്ച് മൃഗങ്ങളെ പോലെ ജീവിക്കാനുള്ളതല്ല അല്ലെ. മനുഷ്യ ജീവിതം എന്ന് പറഞ്ഞാല് അത് മൂല്യവത്താക്കിയിട്ട് ജീവിച്ച് സഫലമാക്കിയിട്ട് കൊണ്ടുപോകാനുള്ളതാണ്. അതുപോലെ നമ്മളുടെ ഈ ഓരോ യന്ത്രങ്ങൾക്കൊക്കെ ഒരു മാനുവല് ഉള്ള ഒരു ബുക്ക്ലെറ്റ് കിട്ടും. അത് വായിച്ചു നോക്കിയിട്ട് പ്രവർത്തിപ്പിക്കുന്ന പോലെ നമ്മളുടെ മനുഷ്യ ജീവിതത്തിന്റെ ലൈഫ് മാനുവൽ ഏതാണ്? ശ്രീമദ് ഭഗവത്ഗീതയാണ്. അതിൽ നമുക്ക് വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും അതിനകത്തുണ്ട്. അപ്പോ ഭഗവത്ഗീതയില് 18 അധ്യായങ്ങളാണ്. എത്ര അധ്യായങ്ങളാണ്? 18 അധ്യായങ്ങളാണ്. 700 ശ്ലോകങ്ങളുണ്ട്. 700 ശ്ലോകങ്ങള് 18 അധ്യായങ്ങളിലായിട്ട് 700 ശ്ലോകങ്ങളാണ് ഭഗവത്ഗീതയിലുള്ളത്. അതില് ആദ്യത്തെ 6 അധ്യായങ്ങളുണ്ടല്ലോ, അത് കർമ്മയോഗത്തിനെയാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. ആദ്യത്തെ 6 അധ്യായങ്ങള് കർമ്മയോഗത്തെ പറയുന്നു. മധ്യത്തിലുള്ള 6 അധ്യായങ്ങള് ഭക്തിയോഗത്തെ പറയുന്നു. അവസാനത്തെ 6 അധ്യായങ്ങള് ജ്ഞാനയോഗമാണ് പറഞ്ഞു തരുന്നത്. അതെപ്പോഴും നമ്മൾ ഓർക്കണം. അപ്പൊ 3 വിഭാഗമാക്കിയിട്ട് ഈ 18 അധ്യായങ്ങളെ തിരിച്ചു. ആദ്യത്തെ 6 കർമ്മയോഗമാണ്, മധ്യത്തിലെ 6 ഭക്തിയോഗമാണ്, അവസാനത്തെ 6 ജ്ഞാനയോഗമാണ്. ഭഗവത്ഗീത ഇവിടെ എന്താ രണ്ട് പിക്ചർ കാണിച്ചിട്ടുണ്ട് അല്ലെ. ഒന്ന് ടോർച്ച് ലൈറ്റ് കാണിച്ചു, ഒന്ന് സൂര്യന്റെ പ്രകാശം കാണിച്ചു. എന്താ ഇത് രണ്ടും കാണിച്ചിരിക്കുന്നത്? എല്ലാ ശാസ്ത്രങ്ങളും കൂടിയാലും ഈ എന്താ പറയാ, മറ്റെല്ലാ ശാസ്ത്രങ്ങളും കൂടിയാലും ഈ ഒരു ടോർച്ച് ലൈറ്റിന്റെ അത്രയ്ക്ക് പ്രകാശമേ, അത്രയ്ക്ക് തേജസ് ഉണ്ടാവുള്ളൂ. പക്ഷേ ഭഗവത്ഗീത ഒന്ന് മാത്രം മതി. അതിന് സൂര്യന്റെ അത്രയ്ക്ക് പ്രകാശമാണ്, അത്ര ഉജ്ജ്വലമാണ് ശ്രീമദ് ഭഗവത്ഗീത. അപ്പൊ ഭഗവത്ഗീത ചർച്ച ചെയ്യുന്ന 5 വിഷയങ്ങളാണ്. എന്തൊക്കെയാണ്? 5 വിഷയങ്ങളാണ് മെയിനായിട്ട് ഭഗവത്ഗീതയിലുള്ളത്. എന്തൊക്കെയാണ്? ഒന്ന്, ഈശ്വരൻ, ഭഗവാനെ കുറിച്ച് എല്ലാം പറഞ്ഞു തരുന്നുണ്ട് ഭഗവത്ഗീതയിലൂടെ. പിന്നെ ഒന്ന് ജീവാത്മാവ്, ജീവൻ, അല്ലെങ്കിൽ എന്താ പറയാ, ചേതന. നമ്മുടെയൊക്കെ ഉള്ളില് ജീവനുണ്ട് അല്ലെ, ചേതനയുണ്ട്. അപ്പൊ അതിനെ കുറിച്ച് നമ്മൾ അറിയണം. പിന്നെ ഭൗതിക പ്രകൃതി, നമ്മൾ ഈ ജീവിക്കുന്ന ഈ പ്രകൃതി, ഭൂമി അല്ലെ, ആ ഭൗതിക പ്രകൃതിയെ കുറിച്ച്. പിന്നെ കാലം അല്ലെ, സമയം,
അത് കാലത്തെക്കുറിച്ച്, പിന്നെ കർമ്മം, നമ്മുടെ പ്രവൃത്തി. ഓരോരുത്തരും പല പല കർമ്മമണ്ഡലങ്ങളിൽ വ്യാപരിക്കുന്നവരാ അല്ലെ? എല്ലാവരും എങ്ങനെ കർമ്മം ചെയ്യണം എന്നതിനെ കുറിച്ച് നമ്മൾക്ക് ഇവിടെ പഠിക്കാൻ പറ്റും. അപ്പൊ ഏതൊക്കെ വിഷയങ്ങളാണ്? 5 വിഷയങ്ങളാണ് പ്രധാനമായിട്ട്. ഈശ്വരൻ, ജീവാത്മാവ്, ഭൗതിക പ്രകൃതി, കാലം, കർമ്മം. ഹരേ കൃഷ്ണ. ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യപ്പെടുന്ന 5 കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഇനി ഗീത മാഹാത്മ്യം. എന്തിനാ പിന്നെ നമ്മൾ ഗീത പഠിക്കണേന്ന് അറിയണ്ടേ? അപ്പൊ അതിന് മാഹാത്മ്യം നമുക്ക് ഈ ശ്രീ ശങ്കരാചാര്യര് വിരചിതമായിട്ടുള്ള കുറച്ച് വരികളാണ്. നമ്മൾക്കൊന്നൊന്ന് പെട്ടെന്ന് നോക്കിയിട്ട് പോകാം. ഗീതാശാസ്ത്രമിതം പുണ്യം യപ്പഠേത് പ്രയതപുമാൻ വിഷ്ണോപദമവാപ്നോതി ഭയശോകാദിവർജിത. ഹരേ കൃഷ്ണ. ഭഗവത്ഗീത ഒരു അതീന്ദ്രിയ സാഹിത്യമാണ്. അത് വളരെ ശ്രദ്ധയോടെ വായിക്കണം. ഗീതാശാസ്ത്രമിതം പുണ്യം യപ്പഠേത് പ്രയതപുമാൻ. ഭഗവത്ഗീതയുടെ നിർദ്ദേശങ്ങള് വേണ്ടവിധം പിന്തുടരുന്നവർ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും ഉത്കണ്ഠകളിൽ നിന്നും മുക്തരാവും. എന്തിനാ നമ്മൾ ഭഗവത്ഗീത പഠിക്കേണ്ടത്? അതിന്റെ മാഹാത്മ്യം എന്താ? ഗുണം എന്താ? എല്ലാ ക്ലേശങ്ങളൊക്കെ മാറ്റാൻ പറ്റുമല്ലേ? ഭയശോകാദിവർജിത. ജീവിതത്തിലെ എല്ലാ ഭയങ്ങളിൽ നിന്നും വിമുക്തരാവും. അടുത്ത ജന്മം ആത്മീയ ജീവിതം കൈവരിക്കുകയും ചെയ്യാം അല്ലേ? ഇനിയും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ജന്മം. നമുക്ക് പല പല ജന്മങ്ങൾ കഴിഞ്ഞു. ഇനിയും എത്ര ജന്മം എടുക്കണം അറിഞ്ഞുകൂടാ. അപ്പൊ ഇതിനേക്കാൾ മോശപ്പെട്ട ഒരു ജന്മത്തിലേക്ക് പോയിക്കൂടാ അല്ലേ? അപ്പൊ അതിനൊക്കെ ഭഗവത്ഗീതയാണ് നമ്മളെ സഹായിക്കുന്നത്. ഹരേ കൃഷ്ണ. ഗീതാധ്യയനശീലസ്യ പ്രാണായാമപരസ്യ ച നൈവ സന്തി ഹി പാപാനി പൂർവജന്മകൃതാനി ച. ആത്മാർത്ഥമായി, അത് ഗൗരവമായി ഭഗവത്ഗീത വായിക്കുന്ന ഒരാളെ ഭഗവത് കരുണയാൽ മുമ്പ് ചെയ്ത പാപങ്ങളുടെ ഫലം ബാധിക്കുകയില്ല. മുൻജന്മ കർമ്മഫലങ്ങളുണ്ട് അല്ലെ? സഞ്ചിത കർമ്മഫലം എന്നൊക്കെ പറയും. അതെല്ലാം ഭഗവത്ഗീത പഠിക്കുന്ന മനസ്സിലാക്കുന്ന പ്രായോഗികമാക്കുന്ന ഒരാൾക്ക് അതൊക്കെ പിന്നെ ഇല്ലാതാവും, മാഞ്ഞുപോകും. ഹരേ കൃഷ്ണ. മലിനേ മോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ സകൃദ്ഗീതാമൃത സ്നാനം സംസാരമലനാശനം. ഭഗവത്ഗീത പരമ ദിവ്യോത്തമ പുരുഷന്റെ മുഖനിർഗതമാണ്. ഭഗവത്ഗീത മറ്റാരുമല്ല പറഞ്ഞത് അല്ലെ? ഭഗവാൻ കൃഷ്ണൻ നേരിട്ട് പറഞ്ഞതാ. ഗംഗ ഭഗവാന്റെ പാദപങ്കജ നിർഗതമാണ്. ഭഗവാന്റെ പാദങ്ങളിൽ നിന്നാണ് ഗംഗ അല്ലെ, പുണ്യനദി വരുന്നത്. ഭഗവാന്റെ മുഖവും പാദവും തമ്മിൽ തീർച്ചയായും യാതൊരു വ്യത്യാസമില്ല. എങ്കിലും പക്ഷപാതമില്ലാത്ത ഒരു പഠനത്തിൽ ഭഗവത്ഗീത ഗംഗാജലത്തേക്കാൾ കുറെ കൂടി പ്രധാനമാണെന്ന് മനസ്സിലാക്കാം അല്ലെ? ഗംഗയിൽ എന്തിനാ ആളുകൾ കുളിക്കണത്? പാപനിർമോചനത്തിന് അല്ലെ? അതിനേക്കാളൊക്കെ പവർഫുള്ളാ ഭഗവത്ഗീത പഠിച്ചാൽ പാപങ്ങളൊക്കെ പെട്ടെന്ന് പോകുന്നത്. നിത്യവും ജലത്തിൽ സ്നാനം ചെയ്ത് ദേഹശുദ്ധി വരുത്താം. എന്നാൽ ഭഗവത്ഗീതയാകുന്ന ഗംഗാജലത്തിൽ ഒരിക്കലെങ്കിലും സ്നാനം ചെയ്യുന്ന വ്യക്തിയുടെ ഭൗതിക ജീവിതത്തിലെ എല്ലാ മാലിന്യങ്ങളും പോകും. ഹരേ കൃഷ്ണ. എല്ലാവരും മ്യൂട്ട് ചെയ്തോളൂ. ഗീതാസു ഗീതാ കർത്തവ്യ കിമന്യൈ ശാസ്ത്രവിസ്തരേ യാ സ്വയം പത്മനാഭസ്യ മുഖപത്മാദ്വിനിസൃത. ഭഗവത്ഗീത ഭഗവാനാൽ പറയപ്പെട്ടതാണ് അല്ലെ? ഉപദേശിക്കപ്പെട്ടതാകയാൽ മറ്റൊരു വേദസാഹിത്യവും പഠിക്കേണ്ടതില്ല. ഒരു പുസ്തകം മാത്രം പഠിച്ചാൽ മതി ഈ ഭഗവത്ഗീത. ഭഗവത്ഗീത ശ്രദ്ധയോടും കൃത്യനിഷ്ഠയോടും കൂടി ശ്രവിക്കുകയും വായിക്കുകയും ചെയ്താൽ മതി. ഇന്നത്തെ കാലത്ത് ആളുകൾ ലൗകിക വ്യാപാരത്തിൽ അത്രയധികം മുഴുകിയിരിക്കുന്നത് കൊണ്ട് വേദസാഹിത്യം മുഴുവൻ വായിക്കുക അവർക്ക് അസാധ്യമത്രേ. എന്നാൽ അതിന്റെ ആവശ്യമില്ല. ഈ ഒരൊറ്റ ഗ്രന്ഥം ഭഗവത്ഗീത അത് മാത്രം പഠിച്ചാൽ മതി എന്നാ പറയണത്. എന്താ കാരണം? എല്ലാ വേദ സാഹിത്യങ്ങളുടെയും സാര സർവസ്വമാണ് ഭഗവത്ഗീത. മാത്രമല്ല പ്രത്യേകിച്ചും പരമദിവ്യോത്തമ പുരുഷനാൽ ഉപദിഷ്ടവുമാണ്. ഭഗവാൻ നേരിട്ട് പറഞ്ഞതാ, മറ്റൊരാളിലൂടെ പറഞ്ഞതല്ല. അതുകൊണ്ട് ഭാരതാമൃത സർവസ്വം വിഷ്ണു വക്രാദ്വിനിസൃതം ഗീതാ ഗംഗോദകം പീത്വാ പുനർജന്മന വിദ്യത്തെ. ഗംഗാജലം പാനം ചെയ്യുന്നവൻ മോക്ഷം പ്രാപിക്കും. ഭഗവത്ഗീതാമൃതം പാനം ചെയ്യുന്നതിനെ കുറിച്ച് പിന്നെ എന്താ പറയാ? മഹാഭാരതത്തിന്റെ സാരാമൃതമത്രേ ഭഗവത്ഗീത. ഭഗവത്ഗീത മഹാഭാരതം എന്നുള്ള ആ പുരാണത്തില് ഉള്ള ഒരു ഭാഗമാണ് ഭഗവത്ഗീത.
ആദിവിഷ്ണുവായ ഭഗവാൻ കൃഷ്ണൻ സ്വയം ഉപദേശിച്ചതാണ്. സർവോപനിഷദോ ഗാവോ ദോക്ത ഗോപാലനന്ദന പാർത്ഥോ വത്സ സുധീർ ഭോക്ത ദുഃഖം ഗീതാമൃതം മഹത്. എന്താണ് ഗീതോപനിഷത്ത് എന്നാ പറയാ. ഭഗവത്ഗീത എല്ലാ ഉപനിഷത്തുക്കളുടെയും സാര സർവസ്വമാണ്. എല്ലാ ഉപനിഷത്തുക്കളും ഇപ്പോ ഒരു പശുവിനെ പോലെയാണ് എന്ന് നമ്മൾ സങ്കല്പിക്കുകയാണ്, വിചാരിക്കുക. അങ്ങനെ കരുതാണെങ്കിൽ ഗോപകുമാരൻ എന്ന് പ്രശസ്തനായ ഭഗവാൻ കൃഷ്ണനാണ് ആ പശുവിനെ കറക്കണത്. അർജുനനോ ഒരു പശുക്കിടാവിനെ പോലെ. പണ്ഡിതരും പരമഭക്തന്മാരും അമൃത തുല്യ ദുഗ്ധമായ ഭഗവത്ഗീത പാനം ചെയ്യുന്നു. അപ്പോ എല്ലാ ഉപനിഷത്തുക്കളുടെയും സാരം ആയിട്ടുള്ള ഒരു പശു എന്ന് സങ്കല്പിക്കുക. അത് ഭഗവാനാണ് ഗോപകുമാരൻ, പശുവിനെ മേയ്ക്കുന്ന. കിടാവ് വേണം അല്ലേ പശു പാൽ ചുരത്താൻ, അത് അർജുനനാണ്. ഈ നമ്മളല്ല ഭക്തരായിട്ടില്ല, നമ്മൾ ഭക്തരാവാനുള്ള ഒരു പുറപ്പാടാണ്. അപ്പോ പണ്ഡിതന്മാരും പരമഭക്തരും ഒക്കെ അമൃത തുല്യമായിട്ടുള്ള ഈ ഭഗവത്ഗീത ഇങ്ങനെ പാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ്. ഏകം ശാസ്ത്രം ദേവകീ പുത്രഗീതം ഏകോ ദേവോ ദേവകീ പുത്രയേവ ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി കർമാപ്യേകം തസ്യ ദേവസ്യ സേവ. അപ്പൊ എന്താണ് അവസാനത്തെ മഹാത്മ്യത്തിലെ ശ്ലോകമാണിത്. ഇക്കാലത്ത് ജനങ്ങൾ ഒരേ ഒരു ധർമ്മഗ്രന്ഥത്തെയും ഒരേ ഒരു ഈശ്വരനെയും ഒരേ ഒരു മതത്തെയും ഒരേ ഒരു പ്രവൃത്തിയും മാത്രം സ്വീകരിക്കാൻ ഉത്സുകരാണ്. സമയമില്ല അല്ലെ, മരിക്കാൻ പോലും സമയമില്ല ഇന്നത്തെ ആൾക്കാർക്ക്. ഒരുപാട് പുസ്തകങ്ങളുണ്ട് അല്ലെ, സനാതന ധർമ്മത്തിൽ ആയിരക്കണക്കിനോ ലക്ഷക്കണക്കിനോ പുസ്തകങ്ങളുണ്ട്. ഇതെല്ലാം പഠിച്ചിട്ട് എപ്പോഴാ അല്ലെ? അപ്പൊ വേണ്ട, അങ്ങനെയൊന്നും പഠിക്കണ്ടെന്നാ പറയണേ. ഏകം ശാസ്ത്രം ദേവകീ പുത്രഗീതം, ഒരൊറ്റ ഗ്രന്ഥം മാത്രം ഉണ്ടായിരിക്കട്ടെ ലോകത്തിന് പൊതുവായിട്ടുള്ള ഏക ധർമ്മ ഗ്രന്ഥം ഭഗവത്ഗീത. ഏകോ മന്ത്രസ്തസ്യ നാമാനിയാനി, ഒരേ ഒരു മന്ത്രം, ഒരേ ഒരു പ്രാർത്ഥന, തന്നാമസങ്കീർത്തനം, ഭഗവാന്റെ ആ നാമസങ്കീർത്തനം മാത്രം മതി. വേറെ ഒരുപാട് കീർത്തനങ്ങളോ സംസ്കൃത ശ്ലോകങ്ങളോ ഒന്നും ബൈഹാർട്ട് ചെയ്യണ്ട. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഈ ഒരു മന്ത്രം മാത്രം ചൊല്ലിയാൽ മതി നമ്മള്. കർമാപ്യേകം തസ്യ ദേവസ്യ സേവ, ഒരൊറ്റ പ്രവൃത്തി മാത്രം നമ്മൾ ചെയ്താൽ മതി. എന്താണ് ആ പ്രവൃത്തി? പരമദിവ്യോത്തമ പുരുഷ സേവനം, ഭഗവാന്റെ സേവനം ചെയ്യാലേ, ഭഗവാനെ ആരാധിക്കുക. ഭഗവാൻ പ്രഭു ശ്രീകൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആരാധന ചെയ്യുക. നമ്മുടെ എല്ലാ പ്രവൃത്തികളും യജ്ഞരൂപത്തിൽ ഇരിക്കട്ടെ ഭഗവാന്റെ മുമ്പില് അല്ലേ, ഭഗവാന്റെ കാൽപാദങ്ങളില് സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു എന്ന്. അപ്പോ അധ്യായം 1 അർജുന വിഷാദയോഗമാണ് അല്ലേ. അർജുന വിഷാദയോഗം എന്ന് പറഞ്ഞാല് അർജുനൻ വിഷമിച്ചു. എന്തിനാണ്? നമുക്കത് നോക്കാം. നമ്മൾ പറഞ്ഞു ഭഗവത്ഗീത എല്ലാ ഉപനിഷത്തുക്കളുടെയും സാരാണ് പറഞ്ഞു. ഭക്തിഭാവത്തോടെ ഭഗവത്ഗീതയെ സ്വീകരിക്കണം എന്ന് പറഞ്ഞു. ഭഗവാൻ കൃഷ്ണൻ പരമ ദിവ്യോത്തമ പുരുഷനാണ് അല്ലെ. കൃഷ്ണസ്തു ഭഗവാൻ സ്വയം എന്നാണ് ഭാഗവതം പറഞ്ഞിട്ടുള്ളതാ. ഈശ്വര പരമ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദിർ ഗോവിന്ദ സർവകാരണ കാരണം എന്ന് ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട്. അത് ഭഗവാനാണ് പരമ പുരുഷനായിട്ടുള്ള സച്ചിദാനന്ദ വിഗ്രഹനായിട്ടുള്ള ആ ഭഗവാൻ കൃഷ്ണൻ ആദിനാരായണനായിട്ടുള്ള ആ ഗോവിന്ദനെയാണ് നമ്മൾ ഭജിക്കേണ്ടത് എന്ന് ബ്രഹ്മസംഹിതയില് ബ്രഹ്മാവ് പാടുന്നുണ്ട്. ഭഗവാനോട് വിധേയ മനോഭാവത്തോടെ വേണം നമ്മള് ഭഗവത്ഗീത പഠിക്കാൻ. ഭഗവാന്റെ ഉപദേശങ്ങള്, നിർദ്ദേശങ്ങള്, അതുപോലെ സന്ദേശങ്ങളാണ് ഭഗവത്ഗീതയിൽ ഉൾക്കൊണ്ടിട്ടുള്ളത്. അതൊക്കെയും നമ്മൾ ശ്രദ്ധയോടെ കേട്ടിട്ട് മനനം ചെയ്യണം. മാത്രല്ല സ്വന്തം ജീവിതത്തിൽ അത് പകർത്തുകയും വേണം. ഓ, ഭഗവത്ഗീതയുടെ 1-ാം അധ്യായത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് നോക്കാം എന്താണ് ഭഗവത്ഗീത, നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം പ്രാധാന്യമുണ്ട് അതിന്, ഏത് സാഹചര്യത്തിൽ ഭഗവാൻ ഈ ജ്ഞാനം നൽകി, ഇതൊക്കെ ഒന്ന് നോക്കണ്ടേ. ഒരു തരത്തിൽ പറയുമ്പോഴ് എന്താണ് ഈ ഭഗവത്ഗീത എന്നുണ്ടല്ലോ ഒരു ക്ലാസിക് കോൺവെർസേഷൻ തന്നെയാണ് എന്ന് വേണം പറയാൻ. ഭഗവാനും അർജുനനും തമ്മില് എപ്പോഴാ 5000 വർഷങ്ങൾക്ക് മുമ്പ് കുരുക്ഷേത്ര ഭൂമിയിൽ വെച്ച് നടന്ന
അതാണ് ഒരേ വംശപരമ്പരയിൽപ്പെട്ടിട്ടുള്ള രണ്ട് കുടുംബത്തിലെ ആളുകള്. പാണ്ഡുപുത്രൻ യുധിഷ്ഠിര മഹാരാജാവ് 7 അക്ഷൗഹിണിയുമായിട്ട്, ധൃതരാഷ്ട്രപുത്രൻ ദുര്യോധനൻ 11 അക്ഷൗഹിണിയുമായിട്ട് മുഖാമുഖം നിൽക്കുകയാണ്. മഹാഭാരത യുദ്ധത്തിനെ കുറിച്ചൊക്കെ നമ്മൾ ഹിന്ദുക്കൾക്കൊക്കെ കുറച്ചൊക്കെ അറിയാം അല്ലെ? അപ്പൊ എന്തിനാ ഇവര് മുഖാമുഖം നിൽക്കുന്നത്? പരസ്പരം ആലിംഗനം ചെയ്യാനാണോ? അല്ല അല്ലെ? സൗഹൃദ സംഭാഷണത്തിനല്ല. യുദ്ധം ഭൂമിയാണ്. ധാർമ്മികവും അധാർമികവുമായിട്ടുള്ള ശക്തികൾ തമ്മിലുള്ള യുദ്ധം ഇതാ നടക്കാൻ പോകുന്നു അല്ലേ? അപ്പൊ യുദ്ധത്തിന് കാരണമായത് എന്താണ്? കൗരവപക്ഷത്തു നിന്ന് നാളിതുവരെ പാണ്ഡവരോട് ഉണ്ടായിട്ടുള്ള മോശം വ്യവഹാരങ്ങൾ തന്നെയാണ്. പാണ്ഡവർക്ക് അവകാശപ്പെട്ട രാജ്യം 13 വർഷത്തെ വനവാസത്തിന് ശേഷം പോലും തിരിച്ചു നൽകാൻ തയ്യാറായില്ല അല്ലെ? പാണ്ഡവ പുത്രവധു ദ്രൗപദിയെ അപമാനിക്കുക, അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത ഉപദ്രവങ്ങളാണ് അല്ലെ കൗരവന്മാര് ഈ പാണ്ഡവരോട് ചെയ്തിട്ടുള്ളത്. ഇപ്പോ ഇന്ദ്രപ്രസ്ഥം തിരികെ നൽകാൻ വിസമ്മതിച്ച ആ കൗരവരുടെ അടുത്ത് സന്ധി സംഭാഷണത്തിനായിട്ട് ശ്രീകൃഷ്ണൻ പോകുന്നുണ്ട്. കഥ നമുക്കൊക്കെ അറിയാം അല്ലെ? പകുതി രാജ്യം കൊടുക്കണം, അതല്ലെങ്കിൽ എന്താ പറയാ, കുറച്ച് 5 ഗ്രാമം കൊടുക്കണം, അല്ലെങ്കിൽ 5 വീട്, അല്ലെങ്കിൽ ഒരു വീട് പോലും നൽകില്ല എന്ന് ദുര്യോധനൻ പറയാണ്. യുദ്ധമല്ലാതെ മറ്റൊരു വഴിയില്ല എന്നുള്ള സ്ഥിതിയായി. അങ്ങനെ യുധിഷ്ഠിരൻ തന്റെ 4 സഹോദരന്മാരോടും ശ്രീകൃഷ്ണനോടുമൊപ്പം 7 അക്ഷൗഹിണിയുമായിട്ട് നിൽക്കുകയാണ്. കുറച്ചു സമയത്തിനകം യുദ്ധം ആരംഭിക്കും. ഈ വേളയില് വില്ലാളി വീരനായ അർജുനനിൽ ഉണ്ടായ വിവശതയും സംശയങ്ങളും മാറ്റുന്നതിനായിട്ടാണ് ഭഗവത്ഗീത ഉപദേശിക്കുന്നത് ഭഗവാൻ. 5000 വർഷം മുമ്പുള്ളതാണ് പറഞ്ഞു. അങ്ങനെ ഇത്ര പഴയ കാര്യങ്ങൾ എന്തിനാ നമ്മൾ പഠിക്കണേ എന്ന് തോന്നോ? ഇന്നും ഭഗവത്ഗീതയ്ക്ക് പ്രസക്തിയുണ്ട്. മേന്മ കൂടിക്കൂടി വരികയാണ്. 100ഓളം വിദേശ സർവകലാശാലകളില് ഇപ്പൊ ഗീത പാഠ്യ വിഷയമാണ്. ഓരോ വ്യക്തിയുടെ ഉള്ളിലുള്ള ദൈവശക്തിയെ പ്രബലമാക്കാൻ, ദൈവികത എല്ലാവരുടെ ഉള്ളിലും ഉണ്ട്, കൃഷ്ണപ്രേമം, അതിനെ പ്രബലമാക്കാൻ ഈ വൈദിക ജ്ഞാനം ഉപകരിക്കുന്നുണ്ട്. ജീവിതത്തിലെ ധർമ്മം അനുഷ്ഠിക്കാനും ജീവിതയാത്രയിൽ ശരിയായ വഴി തിരഞ്ഞെടുക്കാനും വ്യക്തി ജീവിതം ആനന്ദപൂർണമാക്കാനും ഒപ്പം സമാജത്തിന്റെ മംഗളത്തിനും ഗീത മാർഗദർശി തന്നെയാണ്. എല്ലാ നിർദ്ദേശങ്ങളും നമ്മൾ പഠിക്കുമ്പോൾ നമുക്കും അത് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഇപ്പൊ നമ്മൾ ഒരു എക്സാമ്പിള് നോക്കുകയാണ് വെച്ചാല്, ഒരാള് വീട്ടിൽ നിന്ന് ഇറങ്ങാണ്, എത്തേണ്ട സ്ഥലം പെട്ടെന്ന് പുതിയ സ്ഥലം അറിയില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഗൂഗിൾ മാപ്പ് എടുത്തു വെക്കുക. ഇപ്പൊ അങ്ങനെയല്ലേ ചെയ്യാ? അപ്പൊ കുറഞ്ഞ സമയം കൊണ്ട് ഏറ്റവും എളുപ്പത്തിലുള്ള വഴിയിലൂടെ എത്തിച്ചേരുന്നത് എങ്ങനെയെന്ന് അത് നമുക്ക് കാണിച്ചു തരും. മാത്രല്ല, വഴിയിൽ ട്രാഫിക് ബ്ലോക്ക് എന്തെങ്കിലും ഉണ്ടായാല് മറ്റൊരു വഴിക്ക് നാവിഗേറ്റ് ചെയ്യുന്നു അല്ലെ? അപ്പൊ ഇതുപോലെയാണ് ഭഗവത്ഗീത. നിരന്തരം നമുക്ക് മാർഗനിർദ്ദേശം നൽകാണ്. ആർക്കെങ്കിലും പറയാൻ പറ്റുമോ ഇപ്പോ നമ്മുടെ സ്വന്തം ജീവിതത്തില് കഠിന സന്ദർഭങ്ങള്, പ്രയാസങ്ങളൊക്കെ വന്നിട്ടില്ല എന്ന്? എല്ലാവരുടെ ജീവിതത്തിൽ ഉണ്ടാവും അല്ലെ? ഇപ്പൊ ഭഗവാന്റെ മാർഗനിർദ്ദേശങ്ങളൊക്കെ നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ അത്തരം ഘട്ടങ്ങളെയൊക്കെ നമുക്ക് എളുപ്പത്തിൽ തരണം ചെയ്യാൻ പറ്റും. അതൊക്കെ ഭഗവത്ഗീത പറഞ്ഞു തരുന്നുണ്ട്. ദ മോസ്റ്റ് പ്രാക്ടിക്കൽ വേ പോസിബിൾ ഭഗവത്ഗീതയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഇനി ഗൂഗിൾ മാപ്പിന് നൽകാൻ സാധിക്കാത്ത ഒരു മഹത്വം കൂടി ഭഗവത്ഗീതയ്ക്കുണ്ട്. ഗൂഗിൾ മാപ്പിൽ നമ്മൾ ഡെസ്റ്റിനേഷൻ കാട്ടിക്കൊടുക്കണം അല്ലെ? പക്ഷെ വ്യക്തി ജീവിതത്തിന്റെ ലക്ഷ്യവും ഉദ്ദേശവും ഭഗവത്ഗീത നമുക്ക് പറഞ്ഞു തരികയാണ് ചെയ്യണത്. ഇപ്പോ ജന്മ മൃത്യു ജരാവ്യാധികള് ഒക്കെ ക്ലേശങ്ങള് ആർക്കും ഒഴിവാക്കാൻ ആവില്ല. എത്ര പണമോ പദവിയോ ഉണ്ടെങ്കിലും എല്ലാവർക്കും ഈ 4 കൂട്ടം ക്ലേശങ്ങൾ സഹിച്ചേ പറ്റുള്ളൂ. ജന്മം, മൃത്യു, ജര, വ്യാധി ഇതൊക്കെ എല്ലാവരുടെ ജീവിതത്തിലുള്ളതാ. എന്നാൽ ഇതൊന്നുമില്ലാത്ത ഭഗവാന്റെ ഒരു ലോകമുണ്ട്. അവിടേക്ക് എങ്ങനെ പ്രവേശിക്കാമെന്ന് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. നമ്മുടെ ജീവിത ലക്ഷ്യം എന്തെന്ന് പറയുന്നുണ്ട്. മൃഗത്തിനെ പോലെ വെറുതെ ആഹാരം, നിദ്ര, ഭയം, മൈഥുനം ഇത് മാത്രം ലക്ഷ്യമാക്കി ജീവിക്കേണ്ടതല്ല ഈ മനുഷ്യജന്മം. അത് നമ്മൾ അറിയണം. അതിനു വേണ്ടിയാണ് നമ്മൾ ഭഗവത്ഗീത പഠിക്കേണ്ടത്. നമ്മൾ കേട്ടിട്ടുണ്ടോ ബ്രഹ്മജിജ്ഞാസ എന്നൊക്കെ? ഞാൻ ആരാണ്? ഭഗവാൻ ആരാണ്? എന്തിന് നമ്മൾ ഈ ഭൂമിയിൽ വന്നത്? എന്റെ ജീവിതത്തിൽ എന്തുകൊണ്ടാണ് ഈ ദുഃഖം?
എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം ഭഗവത്ഗീതയിലുണ്ട് അല്ലേ? ഇപ്പൊ ഇന്നത്തെ കാലത്ത് എത്ര ധനസമ്പത്തി ഉണ്ടെങ്കിലും ഒരാൾക്കും സന്തോഷം എന്ന് പറയണ ഇല്ല. സ്ട്രെസ്സാ എപ്പോഴും. പ്രമോഷനൊക്കെ ലഭിക്കുന്നുണ്ട്, വിദേശ യാത്രകൾ ഓഫീസിൽ നിന്ന് തരപ്പെടുന്നുണ്ട്, എന്നിട്ടും സന്തോഷമൊന്നും ഇല്ല അല്ലേ? എഞ്ചിനീയർ ആയ ഒരാൾ കരുതും, ഇതല്ല ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആവാണ് വേണ്ടിയിരുന്നത്. എന്താ അങ്ങനെ ഇവിടെ നിൽക്കുമ്പോ അവിടെ നല്ലത്, അങ്ങനെ തോന്നും. വേണ്ടത്ര ജ്ഞാനപ്രാപ്തി ഇല്ലാത്തതിനാലാണ്. സ്വന്തം ധർമ്മത്തെയും കർമ്മത്തെയും കുറിച്ചൊന്നും അറിയുന്നില്ല അല്ലേ? അപ്പോ ഈ ഭഗവത്ഗീത നമ്മൾ പഠിക്കുന്നത് ഇതിലൊക്കെ ഒരു ഐഡിയ നമുക്ക് ഉണ്ടാവാൻ വേണ്ടിയിട്ടാ. 1-ാം അധ്യായം അർജുന വിഷാദ യോഗം. 18 അധ്യായങ്ങളുടെ കൂടെയും യോഗം എന്ന് വെച്ചിട്ടുണ്ട്. എന്താ യോഗം എന്ന് പറയണത്? കണക്റ്റിംഗ് ടു ഗോഡ് എന്ന്, ചേരുക, ചേർന്ന് നിൽക്കുന്നത് എന്നൊക്കെയാണ് അല്ലെ? ഇപ്പൊ ഭഗവാനിൽ മനസ്സ് ചേർത്ത് വെച്ചുകൊണ്ട് കർമ്മം ചെയ്യാം, അങ്ങനെ കർമ്മയോഗം എന്ന് പറയും. ഇവിടെ അർജുന വിഷാദ യോഗം. അപ്പൊ നമുക്കത് പോകെ പോകെ ഓരോ യോഗങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കണം. നമ്മുടെ എല്ലാം ഈ ഭഗവത്ഗീതയിലെ എല്ലാ നിർദ്ദേശങ്ങളും നമുക്ക് നമ്മുടെ ജീവിതവുമായിട്ട് യോജിച്ചു കൊണ്ടുപോകാൻ പറ്റുന്നതാ. ഇപ്പൊ ഭഗവാനോട് നമ്മൾ ഒരു സുഹൃത്തിനോട് എന്ന പോലെ നമുക്ക് എല്ലാം പറയാം. ലോകത്തിന്റെ ചലനങ്ങളെല്ലാം അറിയുന്ന ഭഗവാനാണ് അല്ലെ? ഇപ്പൊ നമ്മുടെ വിഷമങ്ങൾ പറയുമ്പോഴ് ഭഗവാൻ അറിയാം അടുത്ത നിമിഷം നമ്മുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് അല്ലെ? പാസ്റ്റ്, പ്രസന്റ്, ഫ്യൂച്ചർ എല്ലാ ജീവികളുടെയും ഭഗവാൻ അറിയാം. അങ്ങനെ ആവുമ്പോൾ നമുക്ക് കൃത്യമായ മാർഗനിർദ്ദേശം ഭഗവാൻ തരും അല്ലെ? നിരന്തരം ഭഗവാനോട് സംസാരിക്കുക. സുഖങ്ങള്, ദുഃഖങ്ങള്, ആകുലതകള് ഒക്കെ നമ്മൾ മറ്റൊരാളോട്, സുഹൃത്തിനോടൊക്കെയാ പറയണെന്ന് വെച്ചാൽ അവർക്കും നമ്മുടെ പോലെ പരിമിതര് തന്നെ അവരും അല്ലെ? അവർക്ക് നമ്മളെ രക്ഷിക്കാനൊന്നും സാധിക്കില്ല. പറയും അവര്, വിഷമിക്കണ്ട, അതൊക്കെ ശരിയാവും എന്നൊക്കെ അവര് പറഞ്ഞു എന്ന് വരും. പക്ഷെ അവരും ലിമിറ്റേഷൻസ് ഉള്ളവരാ, നമ്മളെ പോലെ തന്നെയാണ്. ഭഗവാനില് അടിയുറച്ച വിശ്വാസം വേണം. പറഞ്ഞ കാര്യങ്ങള് നമ്മുടെ ജീവിത സാഹചര്യമായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ മനനം ചെയ്ത് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കണം. എല്ലാവർക്കും സുഖമാണ് വേണ്ടത് അല്ലെ? ദുഃഖ നിവൃത്തിക്ക് വേണ്ടിയാ എല്ലാവരും പാടുപെടുന്നത്. എന്നാലോ ഈ ലൗകികതയ്ക്ക് ഒന്നിനും നമുക്ക് സുഖം തരാൻ സാധിക്കില്ല. കാരണം എന്താ? അതൊക്കെ നശിക്കുന്നതാ. നശ്വരമായിട്ടുള്ളതിന് എങ്ങനെയാ അല്ലെ ശാശ്വത സുഖം തരാൻ പറ്റുക? അനശ്വരനായിട്ടുള്ള ഭഗവാൻ ഒന്നേ ഉള്ളൂ അല്ലെ? സത്യമായിട്ടുള്ള ആ ഭഗവാന് മാത്രമേ നമുക്ക് ശാശ്വത ആനന്ദം നൽകാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് ഭഗവാനെ അറിയണം. ഹരികൃഷ്ണ. അപ്പൊ നമ്മള് 1-ാമത്തെ ശ്ലോകത്തിലേക്ക് പോവാണ്. 700 ശ്ലോകങ്ങളുള്ളതില് 1-ാമത്തെ ശ്ലോകം 1-ാമത്തെ അധ്യായത്തിലെ ധൃതരാഷ്ട്രരാണ് പറയുന്നത്. ഇപ്പൊ ധൃതരാഷ്ട്രരാണ് അവിടെ രാജാവ് അല്ലെ? 1-ാമത്തെ ശ്ലോകം. ധൃതരാഷ്ട്ര ഉവാച ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുയുത്സവ മാമകാഃ പാണ്ഡവശ്ചൈവ കിമകുർവത സഞ്ജയ. ധൃതരാഷ്ട്രർ പറഞ്ഞു, ഹേ സഞ്ജയ, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സുകരായി ഒന്നിച്ചുകൂടിയ എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്തു ചെയ്തു ചോദിക്കാണ്. ഇപ്പൊ സഞ്ജയൻ ആരാണ് നമുക്ക് നോക്കാം. ധൃതരാഷ്ട്രരുടെ മന്ത്രിയാണ് അല്ലെ? ഇപ്പൊ ധൃതരാഷ്ട്രരൊഴികെ മറ്റെല്ലാവരും ഈ യുദ്ധത്തിൽ പങ്കെടുക്കുന്നുണ്ട്. വിതുരര് യുദ്ധം നടക്കുമെന്ന് ഉറപ്പായപ്പോഴ് തീർത്ഥാടനത്തിനായിട്ട് അവിടെ നിന്ന് പോവുകയാണ്. ചെറിയച്ഛനാണ് അദ്ദേഹം, ധൃതരാഷ്ട്രരുടെ സഹോദരനാണ് അദ്ദേഹം, ഒരു സാത്വികനാണ് അദ്ദേഹം. അവിടുന്ന് പോവാണ്. ധൃതരാഷ്ട്രരുടെ പിതാവ് വ്യാസദേവനാണ് നമുക്കറിയാം. ഈ യുദ്ധം നേരിട്ട് കാണാനായിട്ട് ദിവ്യ ചക്ഷുസ് നൽകാൻ തയ്യാറായി. ധൃതരാഷ്ട്രര് ജന്മനാ അന്ധനാണ് നമുക്കറിയാം. അപ്പോഴ് ഈ യുദ്ധം കാണണമെങ്കിൽ ദിവ്യ ചക്ഷുസ് നൽകാം എന്ന് പറയാണ്. വ്യാസദേവർക്ക് അതിനുള്ള കഴിവുണ്ട് അല്ലെ? പക്ഷേ എനിക്ക് വേണ്ട, ഇതുവരെ കുട്ടികളെ ഒന്നും കണ്ടിട്ടില്ല അല്ലെ? ഇപ്പൊ യുദ്ധക്കളത്തിൽ അവര് നിക്കണേ, വേണ്ട, അവര് ജയിച്ചു എന്ന് മാത്രം അറിഞ്ഞാ മതി, ഇനിയിപ്പോ യുദ്ധമൊന്നും കാണണ്ട, തനിക്ക് കാണണ്ട എന്ന് രാജാവ് പറയാണ്. ഫൈനൽ റിസൾട്ട് അറിഞ്ഞാ മതിയല്ലേ എന്റെ മക്കൾ യുദ്ധം ജയിച്ചു എന്ന്. അപ്പോഴ് വ്യാസര് തന്റെ ശിഷ്യനും ധൃതരാഷ്ട്രരുടെ മന്ത്രിയുമായിട്ടുള്ള സഞ്ജയന് ദിവ്യ ചക്ഷുസ് നൽകി. അപ്പോ സഞ്ജയൻ മന്ത്രിയാണ് ധൃതരാഷ്ട്രരുടെ, വ്യാസരുടെ ശിഷ്യനുമാണ്. അദ്ദേഹത്തിന് ദിവ്യ ചക്ഷുസ് നൽകി. എന്താ അതുകൊണ്ട് പ്രയോജനം?
ഇപ്പൊ കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ യുദ്ധക്കളത്തിൽ നടക്കുന്ന എല്ലാ സംഭവങ്ങളും കണ്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഇപ്പൊ ധൃതരാഷ്ട്രർ, ധൃത എന്ന് പറഞ്ഞാൽ ആസക്തി എന്ന, രാജ്യത്തോടുള്ള ആസക്തി ആണ്. അപ്പോ തനിക്കും തന്റെ മക്കൾക്കും രാജാധികാരം കിട്ടണം. അതിനായിട്ട് എന്ത് അധർമ്മവും ചെയ്യാനും തയ്യാറാണ്. ഇപ്പൊ ഈ വിദേശത്തൊക്കെ ഇരുന്നിട്ട് മാഫിയ മറ്റൊരു രാജ്യത്തൊക്കെ ഭീകരവാദം നാശമൊക്കെ വരുത്തുന്നത് പോലെയാ. എല്ലാവരുടെ മുമ്പിൽ ഇരിക്കുമ്പോ പ്രസന്നനായിട്ട് നിൽക്കും. എന്നാലോ പിന്നിൽ നിന്നിട്ട് ദുര്യോധനൻ, ശകുനി, കർണൻ എന്നിവരെയൊക്കെ മുൻനിർത്തിയിട്ട് ഷഡയന്ത്രം രചിക്കും. അങ്ങനെ സർവനാശം വരുത്തും. അന്ധത എന്ന് പറയുന്നത് ശരീരത്തിന് മാത്രമല്ല, മനസ്സിനും ഉണ്ട്. ആത്മീയ ചൈതന്യം ഒട്ടുമില്ല. അഹന്ത, മമത, എങ്ങനെയൊക്കെയുള്ള ദോഷങ്ങളൊക്കെ ഉള്ള ഒരാള് തന്നെയാണ് ധൃതരാഷ്ട്രൻ. അപ്പോ മാത്രല്ല, കുരുക്ഷേത്രം ഭൂമിയിലാ യുദ്ധം നടക്കുന്നത്. വൈദിക കാലം മുതൽക്കേ തീർത്ഥാടകരുടെ പുണ്യ സ്ഥലമായിട്ടുള്ള കുരുക്ഷേത്ര ഭൂമി ദേവന്മാരുടെ പോലും ആരാധനാ സ്ഥലമാണ്. ആ പാവന സ്ഥലത്തിന്റെ സ്വാധീന ശക്തി ഉണ്ടല്ലോ, അത് യുദ്ധത്തിനെ എങ്ങോട്ടെത്തിക്കും എന്നുള്ള ഭയം ഒരു വേള ധൃതരാഷ്ട്രർക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ചോദ്യം ചോദിക്കുന്നത്. മാത്രമല്ല, ധർമ്മപിതാവായിട്ടുള്ള ശ്രീകൃഷ്ണന്റെ സാന്നിധ്യം എവിടെയാ? പാണ്ഡവരുടെ കൂടെയാണ്. അതുകൊണ്ടൊക്കെ സംശയം, എന്റെ മക്കള് തോൽക്കുവോ ഇനി? അതുകൊണ്ട് ചോദിക്കുകയാണ്, കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സുകരായി ഒന്നിച്ചു കൂടിയ എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്തു ചെയ്തു എന്ന് ചോദിക്കുകയാണ്. അപ്പോ പാണ്ഡവര് 13 വർഷം വനവാസത്തിലായിരുന്നപ്പോഴും അവർക്ക് സമാധാനം, ശാന്തി ഉണ്ടായിരുന്നു. എന്നാൽ ഈ 13 വർഷവും കൗരവര് ഒരു ദിവസം ശരിക്കും ഉറങ്ങിയിട്ടില്ല. ദുര്യോധനൻ യുധിഷ്ഠിരനിൽ നിന്ന് എല്ലാം കവർന്നെടുക്കുകയായിരുന്നു വഞ്ചനയിലൂടെ. ഒരു വ്യക്തി ഉണ്ടല്ലോ, തെറ്റ് ചെയ്യുമ്പോ ചിന്താഗ്രസ്തനായിരിക്കും, അല്ലെ? പറയും ചിതയില് ഒരു തവണ എരിഞ്ഞടങ്ങിയാ മതി. എന്നാല് ചിന്തയാകുന്ന ചിതയില് അനേകം തവണ എരിഞ്ഞടങ്ങേണ്ടി വരികയാണ് ചെയ്യണത് എന്നാ പറയാ. ഹരേ കൃഷ്ണ. അപ്പോ എല്ലാ ശ്ലോകങ്ങളും ഇവിടെ ടച്ച് ചെയ്യില്ല. പക്ഷെ എല്ലാ ശ്ലോകങ്ങളുടെയും ഒരു അധ്യായത്തിന്റെ ഫുൾ സാരാംശം നിങ്ങളിൽ എത്തിക്കും. ഹരേ കൃഷ്ണ. പ്രധാനപ്പെട്ട ശ്ലോകങ്ങളാണ് പറയുന്നുണ്ടാവുക. 3-ാമത്തെ ശ്ലോകം. പശ്യൈതാം പാണ്ഡുപുത്രാണാം ആചാര്യമഹതീം ചമും വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമത. അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ. അപ്പൊ ഇത് ദുര്യോധനനാണ്. ഈ പിക്ചറിൽ നോക്കൂ, ദുര്യോധനനെയാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോ ദുര്യോധനൻ ഡിപ്ലോമാറ്റിക് ആയ ഒരു മനുഷ്യൻ, സർവ സൈന്യാധിപനും മഹാബ്രാഹ്മണനുമായിട്ടുള്ള ദ്രോണാചാര്യര്. ആ ദ്രോണാചാര്യരാണ് അവരുടെ സൈന്യാധിപൻ, കൗരവ സൈന്യത്തിന്റെ. അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്നിട്ട് ദുര്യോധനൻ പറയാണ്, അദ്ദേഹത്തിന്റെ തെറ്റുകളെ ചൂണ്ടിക്കാണിക്കാണ്. ഇപ്പൊ ദ്രൗപദിയുടെ പിതാവ് ദ്രുപദ രാജാവുമായിട്ട് ദ്രോണർക്ക് രാഷ്ട്രീയ വൈര്യമുണ്ട്, ദ്രോണരും ദ്രുപദരും തമ്മില്. അതിനാല് യാഗം നടത്തിയിട്ട് ഈ ദ്രോണാചാര്യനെ വധിക്കാൻ കഴിവുള്ള പുത്രൻ ഉണ്ടാകാൻ വരം നേടി. അങ്ങനെ ദ്രോണരെ വധിക്കാൻ ഉണ്ടായ ദ്രുപദപുത്രനാണ് ദൃഷ്ടദ്യുമ്നൻ. എന്നാലോ ഈ ബ്രാഹ്മണനാണ്, അല്ലെ, ആചാര്യനാണ്. അദ്ദേഹം ഈ ദൃഷ്ടദ്യുമ്നനെയും ആയുധവിദ്യ പഠിപ്പിച്ചത് ദ്രോണാചാര്യര് തന്നെയാണ്. ഇപ്പോഴോ ആ വിദ്യയൊക്കെ ഉപയോഗിച്ചിട്ട് പാണ്ഡവ സൈന്യത്തിന്റെ വിന്യാസത്തിനാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെ? ദൃഷ്ടദ്യുമ്നൻ എതിർപക്ഷത്തെ സൈന്യാധിപനാണ്. അപ്പോ പാണ്ഡവരുടെ സഹായിയായിട്ട് നിന്നേക്കാണ്, അല്ലെ? ഇപ്പൊ ദ്രോണർ ഈ യുദ്ധത്തില് ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവരുത്, മുതിരരുത്, ജാഗരൂകനാവണം എന്നാണ് ദുര്യോധനന്റെ ഉദ്ദേശം. എന്താ കാരണം? പാണ്ഡവരെല്ലാവരും ദ്രോണരുടെ ശിഷ്യര് തന്നെയാണ്. അതിലോ ഈ അർജുനൻ പ്രിയ ശിഷ്യനാണ്, അല്ലെ? ഇപ്പൊ ദാക്ഷിണ്യൊന്നും അവരുടെ അടുത്ത് കാണിക്കരുത് എന്നൊരു മുന്നറിയിപ്പ് നൽകാണ് പരാജയ ഭീതിയുള്ള മുഖത്തോടെ ദുര്യോധനൻ ചെയ്യ. അപ്പോ ദുര്യോധനൻ പറയാണ്, എന്നിട്ട് ആ സൈന്യത്തില് നോക്കൂ, യുയുധാനൻ, വിരാടൻ, ദ്രുപദൻ, ദൃഷ്ടകേതു, ചേകിതാനൻ, കാശിരാജാവ്, പുരുജിത്ത്, കുന്തിഭോജൻ, ശൈബ്യൻ, യുധാമന്യു, ഉത്തമൗജസ്, സുഭദ്രാപുത്രനായിട്ടുള്ള അഭിമന്യു, ദ്രൗപദിയുടെ മക്കള്, ഇങ്ങനെ മഹാരഥന്മാര് അനവധിയുണ്ട്.
പാണ്ഡവരുടെ സൈന്യത്തില്. എന്നാൽ എന്റെ സൈന്യത്തിലോ യുദ്ധത്തില് സദാ വിജയിക്കുന്ന അങ്ങ്. അങ്ങയെ പുകഴ്ത്താണ് ദ്രോണാചാര്യരെ. അപ്പൊ പറയാണ്, യുദ്ധത്തില് സദാ വിജയിക്കുന്ന താങ്കളുണ്ട്, പിന്നെ ഭീഷ്മരുണ്ട്, കർണൻ, കൃപൻ, അശ്വത്ഥാമാവ്, വികർണൻ, ഭൂരിശ്രവസ് തുടങ്ങി എനിക്ക് വേണ്ടി ജീവൻ കളയാൻ തയ്യാറായിട്ടുള്ള വീരയോദ്ധാക്കൾ അനവധിയുണ്ട് നമ്മുടെ സൈന്യത്തില്. പിതാമഹനായ ഭീഷ്മനാൽ നമ്മുടെ സൈന്യം സുരക്ഷിതമാണ്. അല്ലേ? ഭീഷ്മ പിതാമഹനാണ്, ഒരിക്കലും തോൽവിയില്ല അദ്ദേഹത്തിന്. അദ്ദേഹമാണ് നമ്മുടെ സൈന്യം, അതുകൊണ്ട് സുരക്ഷിതമാണ്. എന്നാലോ ഭീമൻ രക്ഷിക്കുന്ന പാണ്ഡവ സൈന്യത്തെ നോക്കൂ, അത് പരിമിതമായത്. അല്ലേ? അങ്ങനെ പറഞ്ഞ് സമാധാനിക്കാണ് ദുര്യോധനൻ. ഇപ്പൊ പറയാണ് എല്ലാവരെയും വിളിച്ചിട്ട്, സൈന്യവ്യൂഹത്തില് മർമ്മസ്ഥാനങ്ങളില്, അതായത് സ്ട്രാറ്റജിക് ലൊക്കേഷൻസില് ഉറച്ചു നിന്നുകൊണ്ട് നിങ്ങളുണ്ടല്ലോ, ഓരോരുത്തരും ഭീഷ്മ പിതാമഹനെ പിന്തുണയ്ക്കണം എന്ന് ഡയറക്ഷൻ കൊടുക്കുകയാണ് ഈ ചെയ്യുന്നത് ദുര്യോധനൻ. അങ്ങനെ 15ാമത്തെ ശ്ലോകത്തിലേക്ക് നമ്മൾ വരുമ്പോ, അപ്പോ ഈ കുരു പിതാമഹൻ ഭീഷ്മർക്കറിയാം, പൗത്രന്റെ അന്തർഗതമൊക്കെ അറിയാം. അവനെ സന്തോഷിപ്പിക്കാനായിട്ട് ചെയ്യാണ് ഈ ശംഖെടുത്ത് ഊതാണ്. സിംഹത്തിനെ പോലെ പ്രതാപത്തോടെ ആർത്തു വിളിച്ചുകൊണ്ടാണ് തന്റെ ശംഖെടുത്ത് മുഴക്കുന്നത് ഭീഷ്മ പിതാമഹൻ. അല്ലേ? ഈ ആർമിയിലൊക്കെ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് ഒരു അലർച്ചയോട് കൂടിയിട്ട് അല്ലെ കമാൻഡർ വന്നിട്ട് എല്ലാവരെയും എൻകറേജ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോ ഈ യുദ്ധത്തില് വിജയം പ്രതീക്ഷിക്കാനൊന്നും വയ്യ എന്ന് പരോക്ഷമായിട്ട് ദുര്യോധനൻ ഒരു മുന്നറിയിപ്പ് നൽകുകയാണോ എന്ന് തോന്നും. കാരണം ഭീഷ്മർക്കറിയാം ഭഗവാൻ കൃഷ്ണൻ മറുപക്ഷത്താണ്. അല്ലേ? അപ്പോ എങ്കിലും ഇപ്പോ യുദ്ധം ചെയ്യാന്നുള്ളത് ഭീഷ്മരുടെ കർത്തവ്യാണ്. അത് അദ്ദേഹം ഇപ്പൊ നിറവേറ്റണു, അത്രേ ഉള്ളൂ. അങ്ങനെ ഭീഷ്മരുടെ ശംഖൂതല് കഴിഞ്ഞതിന് ശേഷം ശംഖ്, ചെണ്ട, മദ്ദളം എന്നിവയുടെ ശബ്ദത്താൽ ഉണ്ടല്ലോ ആ യുദ്ധരംഗം അങ്ങോട്ട് കോലാഹലമായി മാറി. മറുവശത്ത് കൃഷ്ണ അർജുനന്മാര് വെള്ള കുതിരകളെ പൂട്ടിയ തേരില്, വലിയ തേരില് നിന്നിട്ട് തങ്ങളുടെ ദിവ്യ ശംഖങ്ങളും മുഴക്കാൻ തുടങ്ങി. ഒരു പക്ഷത്ത് മുഴക്കിയാ പിന്നെ ഇവിടെയും മാന്തിക്കേണ്ട ആവശ്യമില്ല, അല്ലെ? ഇവിടെയും സ്റ്റാർട്ട് ചെയ്തു. പാഞ്ചജന്യം ഋഷികേശോ ദേവദത്തം ധനഞ്ജയ പൗണ്ഡ്രം ദധ്മൗ മഹാശംഖം ഭീമകർമാവൃഗോദര. കൃഷ്ണ ഭഗവാൻ പാഞ്ചജന്യം എന്ന ശംഖമൂതി. അർജുനൻ ദേവദത്തവും ദുഷ്കര കർമ്മങ്ങളിൽ മുൻനിൽക്കുന്നവരും ഭോജനപ്രിയനുമായ ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖവും മുഴക്കി. അപ്പോ ഓരോരുത്തരും മുഴക്കിയ ശംഖങ്ങളുടെ പേരാണ്. ഭഗവാന്റെ ശംഖ് പാഞ്ചജന്യം, അർജുനൻ ദേവദത്തം, പിന്നെയോ ഭീമൻ പൗണ്ഡ്രം എന്നുള്ള ശംഖം മുഴക്കി. അല്ലെ? എല്ലാവരും പല പല അവരുടെ പേര്, ഓരോ ശംഖിന്റെ പേരുകൾ, ആ പേര് വെച്ചിട്ടുള്ള ശംഖങ്ങളൊക്കെ മുഴക്കി. കുന്തിപുത്രനായ യുധിഷ്ഠിരൻ അനന്ത വിജയം എന്ന ശംഖൂതി. നകുല സഹദേവന്മാർ സുഘോഷമണിപുഷ്പകങ്ങളും, വില്ലാളി വീരനായ കാശിരാജാവും മഹാരഥനായ ശിഖണ്ഡിയും, ദൃഷ്ടദ്യുമ്നൻ, വിരാടൻ, തോൽവി പിണയാത്ത സാത്യകി, ദ്രുപദൻ, ദ്രൗപദി പുത്രന്മാർ, മഹാബാഹുവായ സുഭദ്രാപുത്രൻ എന്നിവരും ശംഖനാദം മുഴക്കി. അങ്ങനെ ഓരോരുത്തരും അവരവരുടെ ശംഖനാദങ്ങള് മുഴക്കി. ഹരേ കൃഷ്ണ. അങ്ങനെ 19ാമത്തെ ശ്ലോകത്തിലേക്ക് വരുമ്പോ, സഘോഷാധാർത്തരാഷ്ട്രാണാം ഹൃദയാനുവ്യധാരയത് നഭശ്ച പൃഥിവീം ചൈവ തുമുലോഭ്യനുനാദയൻ. വിവിധ ശംഖങ്ങളിൽ നിന്നുയർന്ന ഈ നാദഘോഷം ഭൂമിയിലും അന്തരീക്ഷത്തിലും മാറ്റൊലിക്കൊണ്ടു ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയായി. അപ്പോ ഭീഷ്മാദികള് ശംഖൂതിയപ്പോള് പാണ്ഡവരുടെ ഹൃദയമൊന്നും പിളർന്നില്ല. എന്താ കാരണം? ഏതൊരു മഹാവിപത്തിലും പരമദിവ്യോത്തമ പുരുഷനിൽ അഭയം തേടിയവർക്ക് പിന്നെ ഭയക്കാനുണ്ടോ? അല്ലേ? അർജുനൻ എന്താ ചെയ്യണ ഇപ്പോ? സമുചിതമായിട്ടുള്ള നിർദ്ദേശങ്ങള് ശ്രീകൃഷ്ണനിൽ നിന്ന് സ്വീകരിക്കാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. വില്ലും ശരങ്ങളും ഒക്കെ എടുത്ത് പിടിച്ച്. എപ്പോഴാ ഭഗവാൻ ഓർഡർ തരണേ കൃഷ്ണൻ? അപ്പൊ തുടങ്ങുകയാണ് യുദ്ധം. അതിന് റെഡി ആയിക്കൊണ്ട് അർജുനൻ അവിടെ നിൽക്കുകയാണ്. എന്നാൽ ഈ ശംഖൂതലും ബഹളമൊക്കെ കേട്ടപ്പോഴോ
അവരുടെ കൗരവപക്ഷത്തുള്ള ആ ധൃതരാഷ്ട്രപുത്രന്മാരുടെയൊക്കെ ഹൃദയം പിളർക്കുക, പേടിച്ചു വിറയ്ക്കാൻ തുടങ്ങി അവര്, അല്ലേ? അപ്പോ 21 അർജുന ഉവാച സേനയോരുഭയോർമധ്യേ രഥം സ്ഥാപയ മേ അച്യുത യാവതേതാൻ നിരീക്ഷേഹം യോദ്ധുകാമാനവസ്ഥിതാൻ കൈർമയാ സഹ യോദ്ധവ്യം അസ്മിൻ രണസമുദ്യമേ. ഇപ്പൊ പറയാണ്, ഹേ അച്യുത എന്ന് പറഞ്ഞാൽ ചുതി ഇതുവരെ വീഴ്ചയൊന്നും പറ്റി, ഭഗവാന് വീഴ്ച പറ്റില്ല, അല്ലെ? ഭഗവാന് ഒരു കുഴപ്പം ഇല്ല. ഇരു സൈന്യങ്ങൾക്കും മധ്യത്തിലായി എന്റെ തേർ കൊണ്ട് നിർത്തുക. ആരൊക്കെയാണ് യുദ്ധകാംക്ഷികളായി ഇവിടെ വന്നിട്ടുള്ളതെന്ന് ഞാനൊന്ന് കാണട്ടെ. അർജുനൻ പറയാണ്, അച്യുത, കൃഷ്ണനെ വിളിക്കണവേ. ഭഗവാൻ കൃഷ്ണന് ആയിരക്കണക്കിനല്ല, അല്ലേ, ലക്ഷക്കണക്കിന് പേരുകളുണ്ട്, നമുക്കറിയാം. ഇവിടെ വിളിക്കുന്നത് അച്യുത. പറയാണ്, ഇരു സൈന്യങ്ങൾക്കും മധ്യത്തിലായിട്ട് എന്റെ തേരിനെ കൊണ്ട് നിർത്തൂ. എന്തിനു വേണ്ടിയാ? ആരൊക്കെയാണ് യുദ്ധകാംക്ഷികളായിട്ട് രണ്ടു ഭാഗത്തും വന്നിട്ടുള്ളത് എന്ന് ഞാനൊന്ന് കാണട്ടെ എന്ന് പറയാണ്. ഇപ്പൊ മഹാഭാരത യുദ്ധത്തിന്റെ ടേണിംഗ് പോയിന്റ് ആണ് കേട്ടോ ഈ ശ്ലോകം മുതല്. ദുര്യോധന പക്ഷത്ത് യുദ്ധത്തിനായി വന്നവരെ ഞാൻ കാണട്ടെ എന്ന് പറയാണ്. അങ്ങനെ കൃഷ്ണൻ സൈന്യമധ്യത്തില് തേരിനെ നിർത്തിയിട്ട് പറയാണ്, ഇവിടെ ഒത്തുകൂടിയ കുരുവംശജരെ നോക്കൂ എന്ന് പറയാണ്. അപ്പോഴാണ് അർജുനന് മനസ്സിലാവുന്നത്, ഇന്റൻസിറ്റി ഓഫ് സിറ്റുവേഷൻ ഇത്രയ്ക്ക് ഗംഭീരാണെന്ന് വിചാരിച്ചിട്ടില്ല ഇതുവരെ, അല്ലെ? യുദ്ധോത്സുകനായിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. അർജുനൻ എന്താ കാണണത് അവിടെ? പിതൃതുല്യര്, പിതാമഹര്, ഗുരുജനങ്ങള്, മാതുലര്, സഹോദരര്, മക്കൾ, പൗത്രർ, സുഹൃത്തുക്കൾ, ഭാര്യാപിതാക്കന്മാർ, ഇവരെയൊക്കെയാ കാണേണ്ടത്. പല വിധത്തിലും തനിക്ക് ബന്ധുക്കളായിട്ടുള്ളവരെ കണ്ടിട്ട് കരുണാഭരിതനായിട്ടുള്ള അർജുനൻ പറയാണ്, പറ്റില്ല കൃഷ്ണ, എനിക്ക് യുദ്ധം ചെയ്യാനാവില്ല, എന്റെ അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു എന്ന് പറയാണ്. ഡിസ്റ്റർബ്ഡ് ആൻഡ് ഫ്രസ്ട്രേറ്റഡ് ആയി പോയി അർജുനൻ, അല്ലെ? വില്ലാളി വീരനായിട്ടുള്ള അർജുനൻ എന്താ പറയണേ? വേപതുശ്ച ശരീരേ മേ രോമഹർഷശ്ച ജായതേ ഗാണ്ഡീവം സ്രംസതേ ഹസ്താത് ത്വക്ചൈവ പരിദഹ്യതേ. എന്റെ ശരീരം വിറയ്ക്കുകയും രോമാഞ്ചമുണ്ടാവുകയും ചെയ്യുന്നു. എന്റെ വില്ല് ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതുന്നു, തൊലി ചുട്ടുനീറുന്നു. എന്താ ചെയ്യാല്ലേ? അങ്ങനെ ടോട്ടലി ഡിസ്റ്റർബ്ഡ് ആയി അർജുനൻ. എത്ര ധൈര്യമുള്ള ആളായിരുന്നു, അല്ലെ? പറയാണ്, ശക്നോമ്യവസ്ഥാതും ഭ്രമതീവ ച മേ മന നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ. അറിയാ, എനിക്കിപ്പോൾ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല. ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു, മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. അല്ലയോ കൃഷ്ണ. കേശവ, കേശി എന്നുള്ള അസുരനെ വധിച്ചപ്പോഴാ കൃഷ്ണന് കേശവൻ എന്ന് പേര് വന്നത്. അപ്പൊ പറയാണ്, ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ എമ്പാടും കാണുന്നത്. പറയാ അർജുനൻ, എനിക്ക് ഈ തേരിലുണ്ടല്ലോ ഉറച്ചു നിൽക്കാൻ പോലും സാധിക്കണില്ല. എന്നെ തന്നെ ഞാൻ മറന്നു പോണു, മനസ്സ് ചുറ്റിക്കറങ്ങണു. കേശവ, ഈ എമ്പാടും ഞാൻ ദുർനിമിത്തങ്ങളാ കാണണേ, ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് എമ്പാടും ഞാൻ കാണുന്നത് എന്ന് പറയാണ്. അപ്പൊ അർജുനന്റെ ഇത്ര വില്ലാളി വീരനായ അർജുനനില് വിഷാദം വരാനുണ്ടായ കാരണങ്ങൾ എന്തൊക്കെയാണ് എന്ന് ശ്രീ പ്രഭുപാദ് നമുക്ക് പറഞ്ഞു തന്നത് 5 കാരണങ്ങളാണ്. മൃദുല ഹൃദയത്വം ഒന്നാമത്തെ, 2 ഭൗതിക സുഖാനുഭവങ്ങള്. അതൊക്കെ ഓരോ ശ്ലോകങ്ങളാണ് ഇവിടെ. ഈ ശ്ലോകത്തില് ഒന്നാമത്തെ ചാപ്റ്ററിലെ 28ാമത്തെ ശ്ലോകത്തില് മൃദുല ഹൃദയത്വം പറഞ്ഞു. 31ാമത്തെ ശ്ലോകത്തില് ഭൗതിക സുഖാനുഭവങ്ങൾ പറഞ്ഞു. പാപം 36ാമത്തെ ശ്ലോകം. കുടുംബ പാരമ്പര്യം അത് 40ാമത്തെ ശ്ലോകം. തീരുമാനമെടുക്കാനാവാത്ത അവസ്ഥ അത് 2ാമത്തെ അധ്യായത്തിലെ 6ാമത്തെ ശ്ലോകത്തില്. അങ്ങനെ 5 കാരണങ്ങളാണ് വിഷാദത്തിനുള്ളതായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പൊ ഇതൊക്കെ നമ്മളൊന്ന് നോട്ട് ചെയ്താൽ നല്ലതാണ്. മൃദുല ഹൃദയത്വം, ഭൗതിക സുഖാനുഭവങ്ങൾ, പാപം, കുടുംബ പാരമ്പര്യം, തീരുമാനമെടുക്കാനാവാത്ത അവസ്ഥ. അതൊക്കെ പോകെ പോകെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണുന്നുണ്ട്. അപ്പോ 28ാമത്തെ ശ്ലോകം. അർജുന ഉവാച ദൃഷ്ട്വേമം സ്വജനം കൃഷ്ണ യുയുത്സും സമുപസ്ഥിതം സീദന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി. അർജുനൻ പറഞ്ഞു, യുദ്ധത്തിനൊരുങ്ങി വന്നിട്ടുള്ള ഈ ബന്ധുമിത്രാദികളെ കണ്ടിട്ട് എന്റെ അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എനിക്ക്. ആകെ ഞാൻ
ഒക്കെ തളർന്നു പോയി എൻ്റെ എല്ലാം. ഭൗതിക സുഖാനുഭവങ്ങളെ കുറിച്ച് പറയുന്ന 31-ാമത്തെ ശ്ലോകം. ന ച ശ്രേയോനു പശ്യാമി ഹത്വാ സ്വജനമാഹവേ ന കാംക്ഷേ വിജയം കൃഷ്ണ ന ച രാജ്യം സുഖാനി ച. ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എങ്ങനെ എന്ത് ഗുണമുണ്ടാവുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കൃഷ്ണ. എനിക്ക് വിജയം ആവശ്യമില്ല, രാജ്യമാവട്ടെ സുഖമാവട്ടെ എനിക്ക് വേണ്ട. പറയാണ് അർജുനൻ. ഇവര് ശത്രുക്കളാണ്, കുറെ കാര്യങ്ങൾ ഉപദ്രവമൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാണ് ഇവരെ യുദ്ധത്തിന് തോൽപ്പിക്കുക എന്ന് കാത്തിരുന്ന അർജുനനായിരുന്നു. പക്ഷെ ഇപ്പോഴും പറയാണ് എല്ലാം ബന്ധുക്കളാ കാണുന്നത് അല്ലേ മുമ്പില്. ഈ ബന്ധുക്കളെയൊക്കെ യുദ്ധത്തിന് കൊന്നിട്ട് എന്ത് ഗുണാണ് എനിക്ക് ഉണ്ടാവുക കൃഷ്ണ? അതുകൊണ്ട് എനിക്ക് യുദ്ധം ചെയ്ത് ജയിക്കണ്ട, എനിക്ക് രാജ്യം വേണ്ട, സുഖം വേണ്ട എന്ന് കൃഷ്ണ ഭഗവാനോട് പറയാണ്. 36-ാമത്തെ ശ്ലോകം പാപത്തെ കുറിച്ച് പറയാണ്. പാപമേവാശ്രയേതസ്മാൻ ഹത്വൈതാനാതതായിനഃ തസ്മാന്നാർഹാ വയം ഹന്തും ധാർത്തരാഷ്ട്രാൻ സബാന്ധവാൻ. അക്രമികളായ ഇവരെ കൊന്നാൽ ഞങ്ങൾക്ക് പാപമായിരിക്കും നേട്ടം. ധൃതരാഷ്ട്രപുത്രന്മാരെയും സുഹൃത്തുക്കളെയും ഹിംസിക്കുക എന്നത് നമ്മൾക്കുചിതമല്ല. അല്ലയോ മാധവ, സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്തു നേടാനാണ്? ഞങ്ങൾക്ക് എങ്ങനെ സുഖിക്കാൻ കഴിയും? ആദതായിന എന്ന് അവിടെ ഒരു വാക്ക് പറഞ്ഞത് ഭഗവാൻ. ആദതായികള് എന്ന് പറഞ്ഞാല് അവര് വധാർഹരാണ്, അവര് അത്രയും ഉപദ്രവം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് അവരെ വധിക്കാം. അപ്പൊ അക്രമികളായ ഇവരെ കൊന്നാലും പാപം തന്നെയല്ലേ കൃഷ്ണ നേടാൻ പറ്റുക? ധൃതരാഷ്ട്രപുത്രന്മാരെയും സുഹൃത്തുക്കളെയും ഹിംസിക്കുക എന്നത് നമ്മൾക്ക് ഉചിതമായിട്ടുള്ളതല്ല പറയാണ് അല്ലേ. കുറെ ഫിലോസഫിയൊക്കെ ഭഗവാനെ ഒന്നും അറിഞ്ഞുകൂടല്ലോ. പക്ഷെ അർജുനൻ പറഞ്ഞു കൊടുക്കാണ്, അല്ലയോ മാധവ മാധവ എന്ന് പറഞ്ഞാൽ ലക്ഷ്മീപദേ എന്നാ. മാധവ, സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്തു നേടാനാണ്? ഞങ്ങൾക്ക് എങ്ങനെ സുഖിക്കാൻ കഴിയും? ഇപ്പൊ സ്വന്തം ബന്ധുക്കളല്ലേ, സഹോദരന്മാരാ, അവരെ കൊന്നിട്ട് ഉള്ള സുഖമൊന്നും എനിക്ക് വേണ്ട കൃഷ്ണ എന്ന് പറയാണ് അർജുനൻ. ഇപ്പോ വൈദിക പ്രമാണങ്ങൾ അനുസരിച്ച് അക്രമികൾ 6 കൂട്ടരാണ്. ഇപ്പൊ ആദതായികള് നമ്മൾ പറഞ്ഞു, അക്രമികള് അവര് ആറ് തരം പ്രവൃത്തി ചെയ്യണവരെയാണ് പറയാ. ഒന്ന് വിഷം കൊടുക്കുന്നവൻ, വീട് തീ വയ്ക്കുന്നവൻ, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവൻ, സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, ഭൂമി കയ്യേറുന്നവൻ, അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവൻ. അത്തരം അക്രമികളെ ഉടനെ വധിക്കണം, അതുകൊണ്ട് പാപമില്ല എന്നാണ്. വൈദിക കാലത്തെ കാര്യമാണ് കേട്ടോ. ഇപ്പൊ അങ്ങനെയൊക്കെ വധിച്ചു കഴിഞ്ഞാൽ നമ്മൾ ജയിലിൽ പോവും. അപ്പൊ ഈ 6 കാര്യങ്ങളും കൗരവര് പാണ്ഡവരുടെ അടുത്ത് ചെയ്തിട്ടുണ്ട് അല്ലേ. ഈ 6 കാര്യങ്ങളും അവർ ചെയ്തവരാ, അതുകൊണ്ട് അവരെ വധിച്ചാലൊന്നും പാപം ഉണ്ടാവില്ല എന്നാണ്. ഇനി കുടുംബ പാരമ്പര്യത്തെ കുറിച്ച് പറയുകയാണെങ്കിലോ, അധർമാഭിഭവാത് കൃഷ്ണ പ്രദുഷ്യന്തി കുലസ്ത്രീയ സ്ത്രീഷു ദുഷ്ടാസു വാർഷ്ണേയ ജായതേ വർണ്ണസങ്കര. അല്ലയോ കൃഷ്ണ, കുലത്തിൽ അധർമ്മം മുന്നിട്ടു നിന്നാൽ സ്ത്രീകൾ ദുഷിച്ചു പോവും. അല്ലയോ വൃഷ്ണികുലത്തിൽ പിറന്നവനെ, സ്ത്രീത്വം ദുഷിച്ചാൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കുന്നു. പറയാണ് ഈ യുദ്ധത്തില് കുടുംബത്തിലുള്ള ഗൃഹനാഥന്മാര് അല്ലെ, സ്ത്രീകളുടെ ഭർത്താക്കന്മാര്, പിതാക്കന്മാര്, മുതിർന്ന മക്കള്, അവരൊക്കെ ആൺമക്കള് ഒക്കെ മരിച്ചു പോകുമ്പോഴ് അങ്ങനെ കുലം തന്നെ നശിച്ചു പോവില്ലേ? അങ്ങനെ കുലത്തിൽ അധർമ്മം വരില്ലേ? സ്ത്രീകൾ ദുഷിച്ചു പോവില്ലേ? അങ്ങനെ സങ്കര ഉണ്ടാവുമ്പോ വേണ്ടാത്ത കുട്ടികൾ ജനിക്കില്ലേ? അങ്ങനെയൊക്കെ അർജുനൻ പറയാണ്. അങ്ങനെ പിന്നെ തീരുമാനം എടുക്കാനാവാത്ത അവസ്ഥ, അത് 2-ാമത്തെ അധ്യായത്തിലെ ശ്ലോകാണ്. പെട്ടെന്നൊന്ന് നോക്കി പോകാം നമുക്ക്. ന ചൈതദ്വിത്മകദരന്നോ ഗരീയോ യദ്വാ ജയേമയതിവാനോ ജയേയു യാനേവ ഹത്വാന ജിജീവിഷാമാസ്തേ അവസ്ഥിത പ്രമുഖേ ധാർത്തരാഷ്ട്ര. അവരെ ജയിക്കുന്നതോ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതോ ഏതാണ് നല്ലതെന്ന് നമുക്കറിഞ്ഞുകൂടാ. ധൃതരാഷ്ട്രപുത്രന്മാരെ കൊന്നിട്ട് നാം ജീവിച്ചിരുന്നിട്ട് എന്തു കാര്യം? എങ്കിലും അവർ ഇപ്പോൾ ഈ യുദ്ധത്തിനായി നമ്മുടെ മുമ്പാകെ നിൽക്കുന്നു. അപ്പോഴും പറയാണ് കൃഷ്ണ, അവരെ നമ്മൾ ജയിക്കുന്നതാണോ അതോ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതാണോ ഏതാണ് നല്ലതെന്ന് എനിക്കിപ്പോ അറിയണില്ല. ധൃതരാഷ്ട്രപുത്രന്മാരെ കൊന്നിട്ട് പിന്നെ നമ്മൾ എന്തിനാ ജീവിച്ചിരുന്നിട്ട് കാര്യം? എങ്കിലും അവരാണിപ്പോ യുദ്ധത്തിനായിട്ട് നമ്മുടെ മുമ്പില് നിൽക്കുന്നത് എന്ന് പറയാണ് അർജുനൻ കൃഷ്ണനോട്. ഇങ്ങനെ ഇവിടെ 3 പേരുടെ ഇപ്പോഴത്തെ സ്ഥിതിയാണ് കാണിക്കുന്നത്. ഇത് ധൃതരാഷ്ട്രരാണ് 1-ാമത്തെ.
അല്ലെ, ചിന്താകുലനാണ്, എന്റെ മക്കൾക്ക് രാജ്യം ലഭിക്കില്ലേ എന്ന്. ഇവിടെ അർജുനനാണ് അല്ലെ, വിഷാദഗ്രസ്തനായിട്ടുള്ള അർജുനൻ. ഈ ബന്ധുക്കളായവരെയൊക്കെ യുദ്ധത്തിൽ തോൽപ്പിക്കുക അല്ലെങ്കിൽ വധിക്കുക ചെയ്യണ്ടേ എന്ന് ഇവിടെ ദുര്യോധനനെയാണ് കാണിച്ചിട്ടുള്ളത് അല്ലെ. പരാജയ ഭീതിയാണ് മുഖത്ത് നിഴലിക്കുന്നത് അല്ലെ. അങ്ങനെ 3 പേരുടെ അവസ്ഥ. 44 അഹോപത മഹത് പാപം കർത്തും വ്യവസിതാവയം യത് രാജ്യസുഖലോഭേന ഹന്തും സ്വജനമുദ്യത. പറയാണ്, കഷ്ടം, എന്തൊരു മഹാപാപത്തിനാണ് നാം ഒരുങ്ങി പുറപ്പെട്ടത്. രാജ്യം നേടി സുഖിക്കാൻ വേണ്ടി സ്വജനങ്ങളെ കൊല്ലുകയോ. പറയാണ്, ഈ യുദ്ധത്തിന് സന്നദ്ധനായ ഞാൻ എന്തിനു വേണ്ടിയാണ് ഞാനിപ്പോ ഇവിടെ വന്നത് എന്നറിയില്ല. എന്തിനാണോ ഞാൻ പുറപ്പെട്ടത്, എന്തോ കഷ്ടമായി പോയി. എന്തായാലും എന്തൊരു മഹാപാപത്തിനാണ് പുറപ്പെട്ടത്. അഹോബദ മഹത്പാപം എന്നാ പറയണേ. രാജ്യം നേടിയിട്ട് സുഖിക്കാം എന്ന് പറഞ്ഞിട്ട് സ്വന്തം ജനങ്ങളെ കൊല്ലാൻ പുറപ്പെട്ട് വന്നിരിക്കല്ലേ ഇപ്പൊ ഞാൻ എന്ന് സ്വയം പറയാണ് അർജുനൻ അല്ലേ. 45 യദി മാമ പ്രതീകാരം അശസ്ത്രം ശസ്ത്രപാണയ ധാർത്തരാഷ്ട്രാരണേ ഹന്യൂസ്തന്മേ ക്ഷേമതരം ഭവേത്. ധൃതരാഷ്ട്രന്മാരോട് ധാർത്തരാഷ്ട്രന്മാരോട് പൊരുതുന്നതിൽ ഭേദം നിരായുധനായി പ്രതിരോധത്തിനൊരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവർ കൊല്ലട്ടെ എന്ന് വെക്കുകയാണ്. അർജുനൻ തീരുമാനം എടുത്തു. അർജുനൻ പറയാണ്, ഞാൻ ഇവരുടെ അടുത്ത് യുദ്ധത്തിനുമില്ല, അവരെ തോൽപ്പിക്കാനുമില്ല. പകരം ഞാൻ ഒരു പ്രതിരോധത്തിനും ഒരുങ്ങണില്ല. ഞാൻ നിരായുധനായിട്ട് നിൽക്കാം, അവരെന്നെ കൊന്നോട്ടെ. അതാണ് എനിക്ക് ഏറ്റവും ഉചിതമായിട്ട് ഇപ്പൊ തോന്നണത് കൃഷ്ണ എന്ന് പറയാണ്. അപ്പൊ എല്ലാം കഴിഞ്ഞ് ഇതൊക്കെ കേട്ട് സഞ്ജയൻ ഇതൊക്കെ അറിയുന്നുണ്ട് അല്ലെ. യുദ്ധഭൂമിയിൽ എന്താ നടക്കണേന്നൊക്കെ അറിഞ്ഞിട്ട് അതൊക്കെ ധൃതരാഷ്ട്രർക്ക് വിവരിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ പറയാണ് സഞ്ജയ ഉവാച ഏവമുക്ത്വാർജുന സംഖ്യേ രഥോപസ്ഥൗപാവിശത് വിസൃജ്യ സശരം ചാപം ശോകസംവിഘ്നമാനസ. സഞ്ജയൻ പറഞ്ഞു, അർജുനൻ രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിലിരിപ്പായി. അപ്പോ സഞ്ജയൻ പറഞ്ഞു കൊടുക്കാണ് ധൃതരാഷ്ട്ര രാജാവിന്. ഇത്രയൊക്കെയും അവിടെ സംഭാഷണം ഉണ്ടായി. അത് കഴിഞ്ഞിട്ട് അർജുനൻ എന്താ ചെയ്തേ? ഈ രണാങ്കണത്തിൽ വെച്ച് എത്രയും പറഞ്ഞ് ഈ വില്ലും ശരങ്ങളൊക്കെ താഴെ വെച്ചിട്ട് അത്യന്തം ദുഃഖിതനായിട്ട് തേർത്തട്ടിൽ ഇരിപ്പായി എന്നുള്ളതാണ് ഇപ്പൊ ഇവിടുന്ന് കിട്ടിയ റിപ്പോർട്ട്. അപ്പോ എന്തായാലും ഭഗവാൻ കൃഷ്ണൻ കൂടെയുള്ള ആ പാണ്ഡവർക്ക് എന്തായാലും തോൽവി ഉണ്ടാവില്ല. അപ്പൊ അതിന്റെ 9 ലക്ഷണങ്ങള്, അവരുടെ വിജയത്തിന്റെ 9 പോയിന്റുകളാണ് ഇവിടെ കൊടുക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ധർമ്മക്ഷേത്രത്തിലാണ് യുദ്ധം നടക്കുന്നത്. ധർമ്മഭൂമിയാണ്, ധർമ്മമേ അവിടെ ജയിക്കുള്ളൂ അല്ലെ. പിന്നെ ദിവ്യമായ രഥം ആണ് കൃഷ്ണ അർജുനന്മാരുടെ രഥം. ദേവദത്തമായിട്ടുള്ള ദിവ്യമായിട്ടുള്ള രഥമാണ്. കപിധ്വജൻ. ഇപ്പൊ ഈ കൊടി അടയാളം നോക്കൂ. ഈ രഥത്തിന്റെ കൊടി അടയാളം, കൊടിയില് ഹനുമാൻ സ്വാമിയാണ് കൊടി അടയാളം. അന്ന് ത്രേതായുഗത്തില് രാമരാവണ യുദ്ധത്തില് പ്രധാന സഹായിയായി അല്ലെ, യുദ്ധം ജയിക്കാനുള്ള സഹായിയായത് ഹനുമാൻ സ്വാമി ആയിരുന്നു. അങ്ങനെ ശംഖുനാദം, എല്ലാ ശംഖുകളും ദിവ്യ ശംഖങ്ങളാണ്. ഗാണ്ഡീവം, ആ വില്ല്, അതും ദേവദത്തമായ വില്ലാണ്. ത്യക്തജീവിത എന്ന് പറഞ്ഞാല് 2 പക്ഷത്തും സ്വന്തം ജീവൻ പോലും ത്യജിക്കാൻ തയ്യാറായിട്ട് വന്ന നിരവധി മഹാരഥന്മാര് ഉണ്ട്. അതാണ് ത്യക്തജീവിത എന്നുള്ളതുകൊണ്ട്. ജീവൻ ത്യജിക്കാൻ പോലും സന്നദ്ധനായിട്ടുള്ള സേനാനികള് 2 പക്ഷത്തും അനവധിയുണ്ട്. മോക്ഷദായ ഏകാദശിയുടെ അന്നാണ് ഈ യുദ്ധം തുടങ്ങുന്നത്. ഭാഗ്യലക്ഷ്മി, അതായത് ഋഷികേശൻ ഭഗവാനുള്ളിടത്ത് അല്ലെ, മാധവനാണ്, ലക്ഷ്മിപതിയാണ്. മാധവനുള്ളിടത്ത് മഹാലക്ഷ്മി, ഐശ്വര്യലക്ഷ്മി ഉണ്ടാവും അല്ലെ, ഭാഗ്യലക്ഷ്മി ഉണ്ടാവും. ഋഷികേശൻ ഭഗവാന്റെ പേര് തന്നെയാണ് ഋഷികേശൻ. എല്ലാ ഇന്ദ്രിയങ്ങളുടെയും നാഥൻ എന്നാണ് ഋഷികേശൻ എന്നാൽ അർത്ഥം. അങ്ങനെയുള്ള 9 വിജയത്തിന്റെ ലക്ഷണങ്ങളാണ് ഇവിടെ പറഞ്ഞു തരുന്നത് പ്രഭുപാദ്. ധർമ്മക്ഷേത്രമാണ്, ദിവ്യമായ രഥമാണ്, കപിധ്വജം, ശംഖനാദം, ഗാണ്ഡീവം, ത്യക്തജീവിത.
മോക്ഷദ ഏകാദശി ഭാഗ്യലക്ഷ്മി ഋഷികേശ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ നമ്മള് ഭഗവാൻ ഇവിടെ നമ്മൾ കണ്ടത് ഏകഛത്രാധിപതിയായിട്ട് അല്ലെ, ഭഗവാൻ ഓട്ടോക്രാറ്റിക് ആയിട്ട് ആജ്ഞാപിക്കുകയല്ല ഇവിടെ ചെയ്യണത്. ഭഗവാനും ഭക്തനുമായിട്ടുള്ള ബന്ധം അത് ഗോപ്യമായിട്ടുള്ള ഒരു ബന്ധമാണ്. ഭക്തന്റെ ദാസനാവാനും ഭക്തന്റെ ആജ്ഞാനുസാരം പ്രവർത്തിക്കാനും ഭഗവാന് സന്തോഷാണ് അല്ലെ. ഭക്തവത്സലനാണ് ഭഗവാൻ കൃഷ്ണൻ. അതാ ഇവിടെ തേരാളിയായിട്ട് അല്ലെ, ഭക്തനായ അർജുനന്റെ തേരാളിയായിട്ട് പറയാണ് അർജുനൻ, എന്റെ തേരിനെ 2 സൈന്യങ്ങളുടെയും മധ്യത്ത് കൊണ്ട് നിർത്തൂ എന്ന് പറയുമ്പോ ആ ആജ്ഞ സ്വീകരിച്ച് ഭഗവാൻ ആ തേരിനെ തെളിച്ചു കൊണ്ട് നിർത്തണു അല്ലെ. ഭക്തവത്സലനായിട്ടുള്ള ഭഗവാൻ ഏകഛത്രാധിപതി ഒന്നും അല്ല. അപ്പോ നമ്മൾ എന്താ വേണ്ടത്? ഒരു വ്യക്തിയുടെ ഉള്ളില് ആധ്യാത്മിക ജ്ഞാനം വേണം അല്ലെ. അങ്ങനെ ഇല്ലാതെ വരുമ്പോ എല്ലാം ഭൗതിക ദൃഷ്ടികോണിലൂടെയാണ് നോക്കിക്കാണുക. അപ്പോഴ് തീരുമാനം എടുക്കാൻ സാധിക്കാതെ വരും. അപ്പൊ അർജുനൻ ഇപ്പൊ ഇവിടെ അതന്നെയാ സംഭവിച്ചത്. ഇത്തരം സന്ദർഭങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലും വരും അല്ലെ. എന്നാൽ ജ്ഞാനപ്രാപ്തിക്ക് ശേഷം അർജുനന്റെ സംശയങ്ങളൊക്കെ നീങ്ങുന്നുണ്ട്, അർജുനൻ യുദ്ധോത്സുകനാവുന്നുണ്ട്. അപ്പോ ശരി തെറ്റുകളൊക്കെ തിരിച്ചറിയാനാവാത്ത സന്ദർഭങ്ങളൊക്കെ ഏതൊരാളുടെ ജീവിതത്തിലും ഉണ്ടാവും. അത്തരം വേളകളിലൊക്കെ ഭഗവത്ഗീത ജ്ഞാനമാണ് നമ്മളെ നയിക്കുക. ശാന്ത മനസ്സോടെ നമുക്ക് ഭഗവത്ഗീത പഠിക്കാം. അപ്പൊ അങ്ങനെ ഈ അധ്യായം ഇവിടെ സമാപിക്കുന്നു. അപ്പൊ സമാപ്തത്തിന് മുമ്പ് 2 ചോദ്യങ്ങള് നിങ്ങളുടെ ചിന്തയ്ക്കായിട്ട് ചോദിക്കാണ്. യുദ്ധം ചെയ്യില്ല എന്നുള്ള അർജുനന്റെ തീരുമാനം ശരിയാണോ തെറ്റാണോ? ചിന്തിക്കൂ. നിങ്ങൾ അർജുനന്റെ സ്ഥാനത്താണെങ്കിൽ ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ എന്ത് തീരുമാനമാണ് എടുക്കുക? അതും ഒന്ന് ആലോചിക്കാം. നമ്മള് നമ്മുടെ രക്ഷകനായിട്ട് ഭഗവാൻ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഭയക്കേണ്ടതില്ല അല്ലെ. ഭഗവാനും നമ്മളുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് നമുക്ക് ഓരോ അധ്യായത്തിലൂടെ പോകെ മനസ്സിലാക്കാം. ഏതൊരാളും സ്വന്തം നന്മയ്ക്ക് വേണ്ടി തന്നെ ഭഗവാന്റെ ഈ ശാസ്ത്രം അറിഞ്ഞിരിക്കണം. സച്ചിദാനന്ദ വിഗ്രഹനായിട്ടുള്ള ആ ശ്രീകൃഷ്ണ പരമാത്മാവിന് പ്രണാമം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചോദിക്കൂ. ക്ലാസ് മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ട്. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി, ഇപ്പൊ ഭഗവത്ഗീത ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞു കൊടുത്ത ഒരു ദിവസം ഉണ്ട്, നമ്മുടെ അന്ന് നമ്മള് ഗീത ജയന്തിയായിട്ട് ആഘോഷിച്ചത്. അതിന് ശേഷമല്ലേ മാതാജി? ഇപ്പൊ വന്നിട്ട് ഇന്നലല്ലേ മോക്ഷദ ഏകാദശി. അപ്പോഴും മാതാജി പറഞ്ഞു മോക്ഷദ ഏകാദശിയുടെ അന്നാണ് യുദ്ധം ആരംഭിച്ചത് എന്നല്ലേ. അത് പല വ്യംഗ്യമുണ്ട് അതിന്. യുദ്ധം ജയിച്ച ദിവസമാണ് എന്ന് പറയാം, അതല്ലെങ്കിൽ ഉപദേശിച്ചതാണ് എന്ന് പറയാം അല്ലെ. ഉപദേശിച്ച് യുദ്ധോത്സുകനാക്കിയല്ലോ, അപ്പൊ യുദ്ധം സ്റ്റാർട്ട് ചെയ്തൂലോ, അങ്ങനെയും പറയാം. വേറെന്താ? നമ്മുടെ എന്താ പറയണേ, അവരൊരു 2:30 ആകുമ്പോഴത്തേനും തിരിച്ചു പോകണം. എല്ലാരും ചോദിക്കോ. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ പറയൂ. കൃഷ്ണ മാതാജി, ഒരു 8 പേര് ഫോണിന്റെ പേരിൽ കയറി, അവരുടെ പേരൊന്ന് പറഞ്ഞു തരാൻ പറയൂ. ഒരു 9 കാര്യങ്ങളുണ്ട്. അത് വിജയത്തിന്റെ ലക്ഷണങ്ങളാണ് പറഞ്ഞത്. വിജയത്തിന്റെ മാതാജി, എനിക്കത് 8 എണ്ണം കിട്ടിയുള്ളൂ. 9 എണ്ണം എന്ന് പറഞ്ഞല്ലോ മാതാജി. 9 ധർമ്മക്ഷേത്രം, കവിധ്വജ, ശംഖനാദം, ഗാന്ധീപം, രക്തജീവിത, മോക്ഷദ ഏകാദശി, ഭാഗ്യലക്ഷ്മി, ഋഷികേശ്. അത് കഴിഞ്ഞു കഴിഞ്ഞാല് കവിധ്വജം എഴുതിയോ? കവിധ്വജം എഴുതിയോ?